ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണ പ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ഇന്ന് 16-ാമത്തെ അല്ലെ. അപ്പൊ നമ്മൾ ഇന്നലെ 15-ാമത്തെ മന്ത്രത്തിൽ കണ്ടു. എന്താ 15-ാമത്തെ മന്ത്രത്തിൽ ഭഗവാനോടുള്ള പ്രാർത്ഥനയായിരുന്നു എന്ന് പറഞ്ഞു അല്ലെ. നമ്മള് എന്താണ് പ്രാർത്ഥിച്ചത്? ആരാണ് പ്രാർത്ഥിച്ചത്? സ്വയംഭൂ മനു ഭഗവാന്റെ യജ്ഞാവതാരത്തോട് പ്രാർത്ഥിക്കുന്നതാണ്. എന്താണ് പ്രാർത്ഥിച്ചത്? എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായ ഭഗവാനെ, അങ്ങയുടെ യഥാർത്ഥ മുഖം ബ്രഹ്മജ്യോതിയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ആ ആവരണം മാറ്റി അങ്ങയുടെ മുഖം ദൃശ്യമാക്കി തരണമേ എന്ന് പ്രാർത്ഥിച്ചല്ലേ. അതായത് ഭഗവാന്റെ മുഖം കാണിച്ചു തരാനായിട്ട് ബ്രഹ്മജ്യോതി മാറ്റി, കണ്ണഞ്ചിപ്പിക്കുന്ന ബ്രഹ്മജ്യോതി മാറ്റിയിട്ട് ഭഗവാന്റെ മുഖം കാണിച്ചു തരണേന്നാണ് യജ്ഞാവതാരത്തോട് സ്വയംഭൂ മനു പ്രാർത്ഥിക്കുന്നത് അല്ലെ. അതാണ് നമ്മള് 15-ാമത്തെ മന്ത്രത്തില് കണ്ടത് അല്ലെ. 15-ാം കണ്ടത്. അപ്പൊ ഇനി 16-ാമത്തെ മന്ത്രത്തില് 16-ാമത്തെ മന്ത്രവും പറഞ്ഞു പ്രാർത്ഥന തന്നെയാണ്. അതിൽ എന്താണ് പ്രാർത്ഥിക്കുന്നത്? ഭഗവാന്റെ മുഖം എന്നുള്ളതിന് പകരം രൂപം കാണിച്ചു തരാനാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ഇത് 16-ാമത്തെ മന്ത്രം എന്ന് പറയുന്നത് നമ്മള് എന്താ പറയാ, അവ്യക്തിഗതവാദികള്, ഭഗവാൻ ഒരു രൂപമില്ല എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, അവർക്ക് ഉള്ളൊരു മന്ത്രാണിത്. കാരണം ഭഗവാന് രൂപമില്ലെങ്കിൽ ഭഗവാന്റെ രൂപം കാണിച്ചു തരാനും മുഖം കാണിച്ചു തരാനും പറയാൻ പറ്റുമോ നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട്? അപ്പൊ ഈ ഈശോപനിഷത്തിലേക്ക് പറഞ്ഞ മന്ത്രങ്ങള് അതിനുള്ള എന്താ പറയാ ഇത് കൊടുക്കുന്നതാണ്. കറക്റ്റ് ആയിട്ട് ഭഗവാന് രൂപം ഉണ്ടെന്ന് പറയാനായിട്ട് കൂടിയിട്ടുള്ള ഒരു പ്രാർത്ഥനയാണെന്ന് പറയാം നമുക്ക്. അപ്പൊ ഇതില് പറയുന്നത് ആ ബ്രഹ്മജ്യോതി മാറ്റിയിട്ട് ഭഗവാന്റെ രൂപം ദർശിക്കാനായിട്ട് ഉള്ള പ്രാർത്ഥനയാണ് 16-ാമത്തെ മന്ത്രത്തിലുള്ളത്. നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പൂഷണ്യേ കർഷയമ സൂര്യ പ്രജാപത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോ യത്തെ രൂപം കല്യാണതമം തത്തേ പശ്യാമിയോ സാവയസൗ പുരുഷ സോഹമസ്മി. പൂഷണ്യേ കർഷയമ സൂര്യ പ്രജാപത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോ യത്തെ രൂപം കല്യാണതമം തത്തേ പശ്യാമിയോ സാവസൗ പുരുഷ സോഹമസ്മി. നമുക്ക് നോക്കാം. പ്രഭോ ആദിദാർശനിക പ്രപഞ്ചരക്ഷക സർവ നിയാമക തത്വമേ, ശുദ്ധ ഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ, മാനവരാശിയുടെ പൂർവ്വപിതാക്കളുടെ സുഖാകാംക്ഷി, അവിടത്തെ ആനന്ദപൂർണമായ രൂപം എനിക്ക് ദർശിക്കുന്നതിന് വേണ്ടി അവിടത്തെ അതീന്ദ്രിയ കിരണങ്ങളുടെ പ്രഭാപൂരത്തെ നീക്കി തന്നാലും സർവേശ്വരനായ അങ്ങയോട് എനിക്കുള്ള ബന്ധം സൂര്യനോടുള്ള ബന്ധം പോലെയാണ്. ഇപ്പൊ ഭഗവാനോട് പറയാണല്ലേ, ആദിദർശനിക പ്രപഞ്ചരക്ഷക സർവനിയാമക തത്വമേ, ശുദ്ധഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ, മാനവരാശിയുടെ പൂർവ്വപിതാക്കളുടെ ശുഭകാംക്ഷി, അവിടത്തെ ആനന്ദപൂർണമായ രൂപം എനിക്ക് ദർശിക്കുന്നതിന് വേണ്ടി അങ്ങ് എന്ത് ചെയ്യണം? അതീന്ദ്രിയ കിരണങ്ങളുടെ പ്രഭാപൂരത്തെ നീക്കി തന്നാലും ആ ബ്രഹ്മജ്യോതിയെ നീക്കി തന്നാലും. കാരണം സർവേശ്വരനായ ഭഗവാനോടുള്ള എനിക്കുള്ള ബന്ധം എങ്ങനെയാണ്? സൂര്യനോടുള്ള ബന്ധം പോലെയാണ് എന്നാണ് പറയുന്നത്. അപ്പം ആദിദർശനിക പ്രപഞ്ചരക്ഷക സർവനിയാമക തത്വമേ, ശുദ്ധഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ, മാനവരാശിയുടെ പൂർവ്വപിതാക്കളുടെ ശുഭകാംക്ഷി,
അവിടുത്തെ ആനന്ദപൂർണമായിട്ടുള്ള ആ രൂപം എനിക്ക് ദർശിക്കുന്നതിന് വേണ്ടി അവിടുത്തെ അതീന്ദ്രിയ കിരണങ്ങളുടെ പ്രഭാപൂരത്തെ നീക്കി തന്ന് എന്നെ അനുഗ്രഹിക്കണം എന്നാണ് ഇവിടെ ആര് പ്രാർത്ഥിക്കുന്നത്? സ്വയംഭൂ മനു ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്, യജ്ഞാവതാരത്തോട്, ഭഗവാന്റെ യജ്ഞാവതാരത്തോട് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ഭഗവാനോടുള്ള ബന്ധം എങ്ങനെയാണ്? സൂര്യനോടുള്ള ബന്ധം പോലെയാണെന്ന് പറയാണ് ഇവിടെ എന്താ പ്രാർത്ഥന? സ്വയംഭൂ മനുവിന്റെ പ്രാർത്ഥനയാണിതും. ഇപ്പൊ എന്താ പറയുന്നത്? ഭഗവാനെ പറയാണ്, ആദിദർശനിക, പ്രപഞ്ചരക്ഷക, നിയാമക തത്വമേ, ഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ, പിന്നെന്താണ്? പൂർവ്വപിതാക്കളുടെ ശുഭകാംക്ഷി. അപ്പൊ പറയാണ്, എനിക്ക് ഭഗവാന്റെ ആ രൂപം ദർശിക്കാനായിട്ട്, ആ ഭഗവാന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന ആ ബ്രഹ്മജ്യോതി മാറ്റി ഭഗവാന്റെ ആ രൂപത്തെ ദർശിക്കാനായിട്ട് എനിക്ക് സാധിക്കാനായിട്ടുള്ള പ്രാർത്ഥനയാണ് ഏതില്? ഈ 16-ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ മനസ്സിലായതില് എന്താ ഇവിടെ പ്രാർത്ഥിക്കുന്നത്? ഭഗവാന്റെ രൂപം കാണിച്ചു തരാനായിട്ട്, ആ ബ്രഹ്മജ്യോതി മാറ്റി പ്രഭാപൂരത്തെ നീക്കി തരാനായിട്ട്, ഭഗവാന്റെ ആ രൂപം ദർശിക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഈ 16-ല് പറയുന്നത്. മനസ്സിലായോ? ഒന്നുകൂടെ പറഞ്ഞ മാതാജി. ബ്രഹ്മജ്യോതിയെ മാറ്റി. കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നത് ഭഗവാനോടുള്ള പ്രാർത്ഥന. അപ്പൊ ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതി മാറ്റിയിട്ട് ഭഗവാന്റെ രൂപം ദർശിക്കുന്നതിന് വേണ്ടിയിട്ട് സാധിച്ചു തന്നാലും, ബ്രഹ്മജ്യോതി നീക്കി തന്നാലും, ഭഗവാന്റെ രൂപം ദർശിക്കാൻ വേണ്ടി ആ ബ്രഹ്മജ്യോതിയെ നീക്കി തന്നാലും എന്നാണ് ഇതില് പറയുന്നത്. അപ്പൊ ഭഗവാൻ, ഇപ്പൊ നമ്മള് ഭാഗവതത്തിൽ കണ്ടു അല്ലെ, ഭഗവാനോട് എന്തെങ്കിലും ഒരു കാര്യം ആവശ്യപ്പെടുന്നതിന് മുന്നേ എന്ത് ചെയ്യണം? ഭഗവാനെ കീർത്തിക്കണം. അതാണ് ശരിയായ ഒരു രീതി. നമ്മളിപ്പോ ഭാഗവതത്തിൽ മനസ്സിലാക്കിയില്ലേ? അപ്പൊ ഭഗവാനോട് നമ്മൾ എന്തെങ്കിലും ആവശ്യപ്പെടുന്നതിന് മുന്നേ ആദ്യം ഭഗവാനെ കീർത്തിച്ചിട്ട് വേണം നമ്മൾ അത് ആവശ്യപ്പെടാനായിട്ട്. അപ്പൊ അതേപോലെ ഇവിടെ ഭഗവാനെ പറയാണ്, ആദ്യം ആദിദർശനിക, പ്രപഞ്ചരക്ഷക, സർവനിയാമക തത്വമേ, ശുദ്ധ ഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ, മാനവരാശിയുടെ പൂർവ്വപിതാക്കളുടെ ശുഭകാംക്ഷി. ഇത്രയും പറഞ്ഞതിന് ശേഷമാണ് എന്ത് പറയുന്നത്? ഭഗവാന്റെ ആ കണ്ണഞ്ചിപ്പിക്കുന്ന ബ്രഹ്മപൂരം, അതായത് ബ്രഹ്മജ്യോതി മാറ്റി ഭഗവാന്റെ രൂപം ദർശിക്കാനായിട്ട് സാധിക്കാൻ വേണ്ടി. അപ്പൊ ഭഗവാന്റെ രൂപം ദർശിക്കാൻ വേണ്ടി ആ ബ്രഹ്മ ജ്യോതിയെ നീക്കി തന്നാലും എന്നാണ് പ്രാർത്ഥിക്കുന്നത് അല്ലെ. അപ്പൊ ഭഗവാന്റെ ആ രൂപം ദർശിക്കാൻ വേണ്ടിയിട്ട് ആ ബ്രഹ്മജ്യോതിയെ നീക്കി തന്നാലും എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ ഭഗവാനെ ഒന്ന് കീർത്തിക്കാണ്. എന്താ പറഞ്ഞ? പ്രപഞ്ചരക്ഷക, ആദിദർശനിക, നിയാമക തത്വമേ, ശുദ്ധഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ, പൂർവ്വപിതാക്കളുടെ ശുഭകാംക്ഷി എന്ന് പറഞ്ഞിട്ടാണ് പറയണത് എന്ത്? ഭഗവാന്റെ ആ രൂപം ദർശിക്കാൻ വേണ്ടിയിട്ട് ബ്രഹ്മജ്യോതിയെ നീക്കി തന്നാലും എന്നാണ് പറയുന്നത്. സർവേശ്വരനായ ഭഗവാനോട് എനിക്കുള്ള ബന്ധം സൂര്യനോടുള്ള ബന്ധം പോലെയാണ് എന്നാണ് പറഞ്ഞത്. എന്താന്നുള്ളത് നമുക്ക് കാണാം. മനസ്സിലായോ ഇപ്പൊ? ഹരേ കൃഷ്ണ. അപ്പൊ 15-ല് മുഖം കാണിക്കണേ, 16-ലെ രൂപം കാണിക്കണേ, അതാണ് അതിന്റെ പോയിന്റ്. അത്രേ ഉള്ളൂ. അതിൽ രണ്ടിലും ആ ബ്രഹ്മജ്യോതി മാറ്റിയിട്ട് 15-ാമത്തില് മുഖം കാണിച്ചു തരാൻ പ്രാർത്ഥിക്കുന്നു, 16-ല് രൂപം കാണിച്ചു തരാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഓർത്താ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും ഇത് രണ്ടും. ഗുണപരമായി സൂര്യനും സൂര്യകിരണങ്ങളും ഒന്ന് തന്നെ, അതുപോലെ ഭഗവാനും ജീവജാലങ്ങളും ഗുണപരമായി ഒന്ന് തന്നെ. അപ്പൊ ഇതിലൊരു പോയിന്റ് ലാസ്റ്റ് പറഞ്ഞതാണ്, ഭഗവാനോടുള്ള ബന്ധം സൂര്യനോടുള്ള ബന്ധം പോലെയാണെന്ന്. സൂര്യനും സൂര്യന്റെ രശ്മികൾ എങ്ങനെയാണ്? ഗുണപരമായിട്ട് സൂര്യനും സൂര്യന്റെ രശ്മികൾ ഒന്ന് തന്നെയാണ് അല്ലെ. സൂര്യനും സൂര്യന്റെ കിരണങ്ങളും ഒന്ന് തന്നെയാണ്. അതേപോലെ തന്നെയാണ് ജീവാത്മാക്കളും ഭഗവാനും. ഭഗവാനിൽ നിന്ന് മാറുമ്പോ എന്ത് സംഭവിക്കുകയാണ്? അതിന്റെ ഗുണങ്ങള് കുറഞ്ഞു വരാണ് ചെയ്യുന്നത്. ഇപ്പൊ നമുക്ക് അതിന് ഉദാഹരണം തീപ്പൊരിയും തീയും എടുത്തു കഴിഞ്ഞാല്, ആ തീയിന്റെ ഗുണങ്ങൾ എന്തിനുണ്ട്? ആ തീപ്പൊരിക്കും ഉണ്ട് ഇല്ലേ? പക്ഷെ അത് തീയിൽ നിന്ന് നീങ്ങുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അത് തന്നെത്താൻ അണഞ്ഞു പോകാണ് ചെയ്യുന്നത് അല്ലേ? ആണ്. അതേപോലെയാണ് ഭഗവാനും ജീവാത്മാക്കളും, സൂര്യനും സൂര്യന്റെ രശ്മികളും എന്ന് പറയുന്നത്. അപ്പൊ സൂര്യനും ഗുണപരമായിട്ട് എങ്ങനെയാണ്? സൂര്യനും തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഭഗവാനും ജീവാത്മാക്കളും ഗുണപരമായിട്ട് ഒരേപോലെ തന്നെയാണ്. അതാണ് തമ്മിലുള്ള ബന്ധം. സൂര്യരശ്മികളുടെ കണികകൾ എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. സൂര്യന്റെ രശ്മികൾ അങ്ങനെ തന്നെയാണ്. രശ്മികളുടെ കണികകള് അത്രയും കണികകളുണ്ട്. സൂര്യന്റെ കിരണങ്ങൾ സൂര്യന്റെ അംശത്തിൽ പെടുന്നു. സൂര്യനും സൂര്യന്റെ രശ്മികളും ഒത്തുചേർന്നാണ് പൂർണ്ണ സൂര്യനായിട്ട് മാറണമെങ്കിൽ എന്ത് വേണം? ഈ സൂര്യന്റെ രശ്മികളും സൂര്യനും ഒരുമിച്ച് ചേരുമ്പോഴാണത് പൂർണ്ണ സൂര്യനായിട്ട് തീരുന്നത്.
സൂര്യഗോളത്തിൽ വസിക്കുന്നു. അതുപോലെ ബ്രഹ്മജ്യോതിസ് പ്രസരിക്കുന്ന ഗോലോക വൃന്ദാവനം എന്ന ഉത്കൃഷ്ടമായ ആധ്യാത്മിക ലോകത്തിൽ ഭഗവാൻ തന്റെ നിത്യലീലകൾ ആസ്വദിച്ച് വസിക്കുന്നു. അപ്പൊ ബ്രഹ്മജ്യോതിസ് പ്രസരിക്കുന്ന ഗോലോക വൃന്ദാവനം എന്ന ഉത്കൃഷ്ട ആധ്യാത്മിക ലോകത്തിലാണ് ഭഗവാന്റെ നിത്യലീലകൾ ആസ്വദിച്ച് വസിക്കുന്നത്. ബ്രഹ്മസംഹിത 5:29 പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ ചിന്താമണി പ്രകര സത്മസു കൽപവൃക്ഷ ലക്ഷാവൃതേഷു സുരഭീരഭിപാലയന്തം ലക്ഷ്മീ സഹസ്രചന്ദ്ര ശതസംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. കൽപ്പവൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട് ചിന്താമണി രത്നങ്ങളാലുള്ള ഗൃഹങ്ങളിൽ സർവ്വ അഭിഷ്ടങ്ങളും പ്രദാനം ചെയ്തുകൊണ്ടും പശുക്കളെ പരിപാലിച്ചുകൊണ്ടും ഭക്തിപ്രേമ പുരസരം ലക്ഷക്കണക്കിന് ലക്ഷ്മി ദേവതകളാൽ സേവിക്കപ്പെട്ടുകൊണ്ടും പരിലസിക്കുന്ന ആദി പുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. എന്താ പറയണത്? കൽപ്പവൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട് ചിന്താമണി രത്നങ്ങളാലുള്ള ഗൃഹങ്ങളിൽ സർവ്വ അഭിഷ്ടങ്ങളും പ്രദാനം ചെയ്തുകൊണ്ട് പശുക്കളെ പരിപാലിച്ചുകൊണ്ടും ഭക്തി പ്രേമ പുരസരം ലക്ഷക്കണക്കിന് ലക്ഷ്മി ദേവതകളാൽ സേവിക്കപ്പെട്ടുകൊണ്ടും പരിലസിക്കുന്ന ആദി പുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു എന്നാണ് ഇതിൽ പറയുന്നത്. സൂര്യമണ്ഡലത്തിൽ നിന്ന് സൂര്യരശ്മികൾ പ്രവഹിക്കുന്നത് പോലെ പരമ ആധ്യാത്മിക ഗൃഹമായ ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് ബ്രഹ്മജ്യോതിസ് നിർഗമിക്കുന്നു എന്ന് ബ്രഹ്മസംഹിത വിവരിക്കുന്നു. അപ്പൊ സൂര്യമണ്ഡലത്തിൽ സൂര്യരശ്മികൾ പ്രവഹിക്കുന്നത് എപ്രകാരമാണോ അതേപോലെ തന്നെ പരമ ആധ്യാത്മിക ഗ്രഹമായിട്ടുള്ള ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് ബ്രഹ്മജ്യോതിസ് നിർഗമിക്കുന്നു. ബ്രഹ്മജ്യോതിസ് അവിടെ നിന്നാണ് വരുന്നത് അല്ലെ എന്ന് ബ്രഹ്മസംഹിതയിലും വിവരിക്കുന്നു. നിരാകാര ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിലൂടെ ഒരാൾ പരമോന്നതന്റെ മംഗളഭാവത്തെയും പരമാത്മാ സാക്ഷാത്കാരത്തിലൂടെ അദ്ദേഹത്തിന്റെ സർവ്വവ്യാപക സവിശേഷതകളുടെ സാക്ഷാത്കാരത്തിലൂടെ ഒരുവൻ ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിലൂടെ നേടുന്നതിനേക്കാൾ ഏറെ ശുഭകരമായ ജ്ഞാനം അനുഭവിച്ചറിയുന്നു. എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? മനസ്സിലായോ? എല്ലാവർക്കും മനസ്സിലായോ എന്താ പറഞ്ഞിരിക്കുന്നത്? ബ്രഹ്മജ്യോതി പരമാത്മാവിന്റെ അല്ലെ ഇത് പറഞ്ഞിരിക്കുന്നതാണ്. നമ്മള് പരമ സത്യത്തിന്റെ 3 ഭാവങ്ങള് ബ്രഹ്മം പരമാത്മാ ഭഗവാൻ. ആ ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിലൂടെ എന്താണ് ഭഗവാന്റെ പരമംഗളമായ ഭാവത്തെ പരമാത്മാ സാക്ഷാത്കാരത്തിലൂടെ എന്താ സാധിക്കുന്നത്? സർവ്വവ്യാപക സവിശേഷതകളുടെ സാക്ഷാത്കാരത്തിലൂടെ ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിലൂടെ നേടിനേക്കാൾ ശുഭകരമായ ജ്ഞാനം നേടാൻ എന്തില് സാധിക്കും? പരമാത്മാ സാക്ഷാത്കാരത്തിലൂടെ സാധിക്കും. ഭഗവാന്റെ ബ്രഹ്മഭാവത്തെക്കാളും കൂടുതൽ ഏതിലൂടെ സാധിക്കും? പരമാത്മാ സാക്ഷാത്കാരത്തിലൂടെ സാധിക്കും. ഭഗവത് സന്ദർഭത്തിൽ ജീവഗോസ്വാമി എഴുതുന്നു, നിരപേക്ഷ സത്യത്തെ പറ്റിയുള്ള സങ്കല്പം മുഴുവനും ഭഗവാന്റെ ആകാരത്തിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. കാരണം അവിടുന്ന് സർവശക്തനും ഇന്ദ്രിയ ഗോചരങ്ങളല്ലാത്ത എല്ലാവിധ ദിവ്യ വൈഭവങ്ങളും ഒത്തിണങ്ങിയനുമാണ്. അപ്പൊ 3ാമത്തെ ഇത് പറയുന്നത് അല്ലെ, ബ്രഹ്മം കഴിഞ്ഞു, പരമാത്മ കഴിഞ്ഞു, പിന്നെയാണ് എന്ത് വരുന്നത്? ഭഗവത് സാക്ഷാത്കാരം. എല്ലാം എന്തിലാണ് സാക്ഷാത്കരിക്കപ്പെടുന്നത്? നിരപേക്ഷ സത്യത്തെ പറ്റിയുള്ള സങ്കല്പം ഭഗവാന്റെ സാക്ഷാത്കാരത്തിലാണ് ശരിയാകുന്നത് അല്ലെ. കാരണം ഭഗവാൻ സർവശക്തനാണ്, ഇന്ദ്രിയ ഗോചരങ്ങളല്ലാത്ത എല്ലാവിധ ദിവ്യ വൈഭവങ്ങളും ഒത്തിണങ്ങിയവനാണ് ആര്? ഭഗവാൻ. നമ്മൾ പറഞ്ഞ 6 ഭഗങ്ങളിൽ 6 ഐശ്വര്യങ്ങൾ നിറഞ്ഞവനാണ് ഭഗവാൻ എന്ന് പറയുമ്പോ ബ്രഹ്മ സാക്ഷാത്കാരത്തിനേക്കാളും സർവ്വവ്യാപകമായ സാക്ഷാത്കാരമാണ് പരമാത്മാ സാക്ഷാത്കാരം. അതിനേക്കാളും ശ്രേഷ്ഠമായതാണ് ഇത് ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. ബ്രഹ്മാനുഭൂതി ഭഗവത് അനുഭൂതിയുടെ ഒരു ഭാഗം മാത്രമാണ്. അപ്പൊ ബ്രഹ്മം എന്ന് പറയുന്നത് ഭഗവത് അനുഭൂതിയുടെ ഒരു ഭാഗം മാത്രമേ ആകുന്നുള്ളൂ. ഭഗവാൻ എന്ന പദത്തിലെ ആദ്യ അക്ഷരത്തിന് ഭ 2 തരത്തിൽ അർത്ഥമുണ്ട്. ഒന്നാമത്തേത് സർവപാലകൻ എന്നും രണ്ടാമത്തേത് രക്ഷകൻ എന്നുമാണ് അർത്ഥം. അപ്പൊ ഭ എന്നതിന് 2 അർത്ഥം. ഒന്ന് സർവപാലകൻ, രണ്ടാമത്തേത് രക്ഷകൻ എന്നാണ് അർത്ഥമാക്കുന്നത്. ഈ രണ്ടാമത്തെ അക്ഷരമായ ഗ എന്നതിന് മാർഗദർശകൻ അഥവാ സൃഷ്ടികർത്താവ് എന്നാണ് അർത്ഥം. അപ്പൊ രണ്ടാമത്തെ ഭഗവാന്റെ ഭായ്ക്ക് അർത്ഥം പറയുന്നത് എന്താണ്? സർവപാലകൻ, അല്ലെങ്കിൽ എന്താണ് ഒന്നുകൂടി പറഞ്ഞല്ലോ, രക്ഷകൻ എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ ഗ എന്ന പദത്തിന്റെ അർത്ഥം മാർഗദർശകൻ അല്ലെങ്കിൽ സൃഷ്ടികർത്താവ് എന്നാണ്. രണ്ടാമത്തെ ഗ എന്നാല് മാർഗദർശകൻ അല്ലെങ്കിൽ സൃഷ്ടികർത്താവ് എന്നാണ് രണ്ടാമത്തെ പദത്തിന്റെ അർത്ഥം. ഭഗ എന്ന് പറഞ്ഞാലപ്പ ഇനി എന്താ പറഞ്ഞത്? എല്ലാ ജീവജാലങ്ങളും അദ്ദേഹത്തിലും അദ്ദേഹം എല്ലാ ജീവജാലങ്ങളിലും വസിക്കുന്നു എന്നാണ് വാൻ എന്ന പദത്തിന്റെ അർത്ഥം.
വാൻ എന്ന് പറഞ്ഞ എന്താണ്? അപ്പൊ എല്ലാ ജീവജാലങ്ങളും ഭഗവാനിലും ഭഗവാൻ എല്ലാ ജീവജാലങ്ങളിലും വസിക്കും എന്നാണ് വാൻ എന്ന് പറഞ്ഞ. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞ, ഭായ് എന്ന് പറഞ്ഞ സർവപാലകനാണ്, ഗായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മാർഗദർശകനാണ്, പിന്നെ വാൻ എന്ന് പറഞ്ഞ എല്ലാ ജീവജാലങ്ങളും ഭഗവാനിലും, ഭഗവാൻ എല്ലാ ജീവജാലങ്ങളിലും വസിക്കുന്നു എന്നാണ് വാൻ എന്ന് പറഞ്ഞ അർത്ഥമാക്കുന്നത്. മറ്റു തരത്തിൽ പറയുമ്പോൾ ഭഗവാൻ എന്ന ദിവ്യമായ ശബ്ദം അനന്തമായ ജ്ഞാനം, വീര്യം, ശക്തി, ഐശ്വര്യം, ബലം, സ്വാധീനം എന്നിവ ചേർന്ന ഭൗതികതയുടെ ലഹരി അല്പം പോലും ഏൽക്കാതെയുള്ള അവസ്ഥയെ പ്രതിനിധാനം ചെയ്യുന്നു. ഇപ്പൊ മൂന്നാമത് ഒന്നുകൂടി പറയുന്നത് എന്താണ്? ഭഗവാൻ എന്ന് പറഞ്ഞ പരാശര മഹർഷി നൽകിയിരിക്കുന്ന നിർവചനം അല്ലെ, 6 ഭാഗങ്ങള്, ശക്തി, ജ്ഞാനം, വീര്യം, ഐശ്വര്യം, ബലം, സ്വാധീനം ഇവ ചേർന്നതാണ് എന്ത്? ഭഗവാൻ എന്ന വാക്കിന് പരാശര മഹർഷി നൽകിയിരിക്കുന്ന നിർവചനം. ഈ അവസ്ഥയാണത് പ്രതിനിധാനം ചെയ്യുന്നത്. ഭഗവാൻ ഭക്തരെ സംരക്ഷിക്കുകയും ഭക്തിയിൽ മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്നു. തന്റെ ഭക്തന്മാരുടെ നേതാവ് എന്ന നിലയ്ക്ക് അവിടുന്ന് അന്തിമമായി തന്നെ നൽകുന്നു. അപ്പൊ ഭഗവാൻ അകാരണമായ ദയാവായ്പിനാൽ ഭഗവാനെ നേരിട്ട് ദർശിക്കുന്നു. അപ്പോൾ ഭഗവാൻ എന്താ ചെയ്യുന്നത്? ഭക്തന്മാരെ സംരക്ഷിക്കുന്നു, ഭക്തിയിൽ എല്ലാവരെയും മുന്നോട്ട് നയിക്കുന്നു. മാത്രമല്ല ഭഗവാൻ എന്ത് ചെയ്യണം? തന്റെ ഭക്തന്മാർക്ക് തന്നെ നൽകുന്ന പറയുന്നത്. അന്തിമമായിട്ട് ഭഗവാൻ തന്നെ നൽകും. അതായത് ഭഗവാൻ ഇപ്പൊ നമുക്കൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാല് ശരണാഗതി പ്രാപിക്കുന്നത് അല്ലെ, ബലി മഹാരാജാവ് ശരണാഗതി പ്രാപിച്ചപ്പോ ഭഗവാൻ എന്താ ചെയ്തത്? ഭഗവാനെ തന്നെ നൽകുക ചെയ്തത് അല്ലെ. ബലി മഹാരാജാവ് തന്നെ ഭഗവാന് സമർപ്പിച്ചു. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? തന്നെ ബലി മഹാരാജാവിന് കൊടുത്തു അല്ലെ. ബലി മഹാരാജാവ് ആഗ്രഹിക്കുന്നതിനേക്കാളും അപ്പുറത്താണ് ഭഗവാൻ ഓരോ കാര്യങ്ങൾ ചെയ്തത്. ലാസ്റ്റ് ഭഗവാൻ തന്നെ എന്ത് ചെയ്തു? അവിടെ എന്താ പറയാ, കാവലിനായിട്ട് അവിടെ നിൽക്കാണ് ചെയ്യുന്നത് അല്ലെ. തന്നെ നൽകുക ചെയ്യുന്നത്. അപ്പൊ ഭക്തന്റെ അകാരണമായ ദയാവായ്പിനാൽ ഭക്തൻ ഭഗവാനെ നേരിട്ട് ദർശിക്കണം. അപ്പൊ ഭഗവാന്റെ ഈ ദയാവായ്പിനെ കൊണ്ട് ഭക്തൻ എന്ത് സാധിക്കും? ഭഗവാനെ നേരിട്ട് ദർശിക്കാൻ സാധിക്കും. അതായത് ഒരു ഭക്തന് മാത്രമേ എപ്പോഴും ഭഗവാൻ അറിയാനായിട്ടും സാധിക്കുന്നുള്ളൂ. ഗോലോക വൃന്ദാവനം എന്ന പരമോന്നത ആധ്യാത്മിക ധാമത്തിലെത്താൻ ഭക്തനെ സഹായിക്കുന്നു. അപ്പൊ ഗോലോക വൃന്ദാവനം എന്ന അതീന്ദ്രിയമായ ധാമത്തിലേക്ക് എത്താനായിട്ട് ഒരു ഭക്തനെ ഭഗവാൻ സഹായിക്കും എന്നാണ് പറയുന്നത്. ഭഗവാൻ തന്നെ ആന്തര വിഭൂതികളെ പ്രദർശിപ്പിച്ച് തന്നിൽ തന്നെ രമിച്ചുകൊണ്ടിരിക്കുന്നു. ഭഗവാൻ എപ്പോഴും എങ്ങനെയാണ്? ആനന്ദം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവനാണ് അല്ലെ. അപ്പൊ ആനന്ദം പരമാനന്ദ സച്ചിദാനന്ദനാണ്, ആനന്ദം ആഗ്രഹിക്കുന്നവനാണ്. അപ്പൊ ഭഗവാൻ തന്റെ തന്നെ വിഭൂതികളെ പ്രദർശിപ്പിച്ചുകൊണ്ട് തന്നിൽ തന്നെ ആനന്ദം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവനാണ് ആര്? ഭഗവാൻ. ഭഗവാൻ സ്വയം ആനന്ദം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം തന്റെ ബാഹ്യമായ വിഭൂതികളെ സ്വയം പ്രദർശിപ്പിക്കാറില്ല. എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് സ്വയം വികസിച്ച് വിവിധ പുരുഷഭാവങ്ങൾ കൈക്കൊള്ളുന്നു. അപ്പൊ ഭഗവാൻ ഒട്ടും ഭഗവാന്റെ വിഭൂതികളെ സ്വയം പ്രദർശിപ്പിക്കുന്നില്ല, തന്റെ ബാഹ്യമായ വിഭൂതികളെ. കാരണം എന്തുകൊണ്ടാണ്? സ്വയം വികസിച്ച് വിവിധ തരത്തിലുള്ള പുരുഷഭാവങ്ങൾ ഭഗവാൻ കൈക്കൊള്ളുകൊണ്ടേയിരിക്കുന്നു. ഈ പുരുഷ വിസ്തരങ്ങളിലാണ് അവിടുന്ന് ഭൗതികാവിഷ്കാരം നടത്തുന്നത്. ഇത്തരം വിസ്തരണത്തിലൂടെ അദ്ദേഹം ബ്രഹ്മാണ്ടങ്ങളെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാന്റെ ഈ പുരുഷ വിസ്തരണങ്ങളാണ് ഭൗതിക പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത്. നമുക്കറിയാം അല്ലെ, അത് ഏതൊക്കെയാണെന്ന് നമുക്കറിയാം. ഏതൊക്കെയാണ് പുരുഷ വിസ്തരണങ്ങൾ? ഏതൊക്കെയാണ്? ക്ഷീരോദകശായി, ക്ഷീരോദകശായി വിഷ്ണു. ജീവസത്തകളോടും ഭഗവാന്റെ വിഭിന്ന ആവിഷ്കാരങ്ങളാണ്. എന്നാൽ അവരിൽ ചിലർ നാഥന്മാരാകാനും ഭഗവാൻ അനുകരിക്കാനും ആഗ്രഹിച്ചതിനാൽ ഭഗവാൻ അവരെ പ്രപഞ്ച സൃഷ്ടിയിൽ പ്രവേശിക്കാൻ അനുവദിച്ചു. ഇപ്പൊ ജീവാത്മാക്കളും എന്താണ്? ഭഗവാന്റെ അംശം തന്നെയാണ്. പക്ഷെ ജീവാത്മാക്കൾ എന്ത് ചെയ്തു? ചില ജീവാത്മാക്കള്, നമ്മളൊക്കെ പെടുന്നില്ല അല്ലെ, ചില ജീവാത്മാക്കള് ഭഗവാനെ അനുകരിക്കാനും ഭഗവാനെ ഭഗവാന്റെ നാഥന്മാരാകാനൊക്കെ ശ്രമിച്ചപ്പോ, അങ്ങനെ ആഗ്രഹിച്ചത് കൊണ്ട് അവരെ ഭഗവാൻ എന്ത് ചെയ്തു? ഒരു ഭൗതിക പ്രപഞ്ചം സൃഷ്ടിച്ച് അവിടെ പ്രവേശിപ്പിച്ചു. ഭൗതിക പ്രകൃതിയിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള അവരുടെ പ്രവണത മുഴുവൻ പ്രയോജനപ്പെടുത്തുന്നതിനുള്ള സ്വാതന്ത്ര്യവും അവർക്ക് നൽകി. മാത്രമല്ല ഈ ഭൗതിക പ്രകൃതിയിൽ ആധിപത്യം സ്ഥാപിക്കാനായിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ആർക്ക് കൊടുത്തു? ഇത്തരത്തിലുള്ള ജീവാത്മാക്കൾക്ക് ഭഗവാൻ കൊടുത്തു. എന്നാൽ ആത്യന്തിക നിയന്താവ് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അവിടുത്തെ പുരുഷാവതാരങ്ങളിൽ ഒന്നായ പരമാത്മാവ് എന്ന സമ്പൂർണ്ണ വികസിത ഭാവത്തിലാണ് അദ്ദേഹം അക്കാര്യം നിർവഹിക്കുന്നത്.
പരമാത്മാവായിട്ട് ഇരുന്നുകൊണ്ട് എല്ലാ പ്രവർത്തികളും ചെയ്തുകൊണ്ടിരിക്കുന്നു. ആത്മാവും പരമാത്മാവും തമ്മിൽ അത്യന്തം അന്തരമുണ്ട്. പരമാത്മാവ് നിയന്താവും ജീവാത്മാവ് നിയന്ത്രിക്കപ്പെടുന്നവനുമാണ്. അതുകൊണ്ട് രണ്ടു കൂട്ടർക്കും ഒരേ തലത്തിൽ നിൽക്കാൻ നിവർത്തിയില്ല. പരമാത്മാവ് ജീവാത്മാവുമായി പൂർണ്ണമായി സഹകരിക്കുന്നത് കൊണ്ട് അവിടുന്ന് ജീവാത്മാവിന്റെ സന്തത സഹചാരിയായിട്ട് അറിയപ്പെടുന്നു. അപ്പൊ പരമാത്മാവും ജീവാത്മാവും രണ്ടും എങ്ങനെയാണ് തമ്മിൽ അന്തരമുണ്ട്. പരമാത്മാവ് എന്ന് വെച്ചാൽ നിയന്താവാണ്. ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ നിയന്ത്രിക്കപ്പെടുന്നതാണ്. ഇപ്പൊ രണ്ടു കൂട്ടർക്കും ഒരേ തലത്തിൽ നിൽക്കാൻ പറ്റില്ല. അപ്പൊ പരമാത്മാവ് ജീവാത്മാവുമായിട്ട് സഹകരിച്ചു പോകുന്നത് കൊണ്ട് എന്ത് സാധിക്കാണ്? ജീവാത്മാവിന്റെ സന്തത സാഹചര്യമായിട്ട് അറിയപ്പെടാണ് ചെയ്യുന്നത്. ആര്? പരമാത്മാവ്. പരമാത്മാവിന്റെയും ബ്രഹ്മത്തിന്റെയും പ്രഭവസ്ഥാനം ഭഗവാനാകയാൽ അദ്ദേഹം എല്ലാ ജീവജാലങ്ങളുടെയും അസ്തിത്വമുള്ള മറ്റെല്ലാ വസ്തുക്കളുടെയും പ്രഭവസ്ഥാനമാണ്. അപ്പൊ പരമാത്മാവ് അതുപോലെ തന്നെ ജീവാത്മാവും എല്ലാതും എന്തിൽ നിന്നാണ്? ഇതിന്റെയൊക്കെ പ്രഭവസ്ഥാനം, ഉത്ഭവസ്ഥാനം എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വസ്തുക്കളുടെയും പ്രഭവസ്ഥാനം ആരാണ്? ഭഗവാനാണ്. ഈ തത്വം മനസ്സിലാക്കുന്നത് മുതൽ ഒരുവൻ ഭഗവാനെ ഭക്തി പുരസരം സേവിക്കാൻ തുടങ്ങും. അപ്പൊ എപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? നമ്മള് ഭഗവാന്റെ അംശമാണ്, നമ്മുടെ അസ്തിത്വം എന്ന് പറയുന്നത്, നമ്മുടെ മൂലസ്വരൂപം എന്ന് പറയുന്നത് ഭഗവാനാണ്, പ്രഭവസ്ഥാനം ഭഗവാനാണെന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ ഭക്തിപൂർവം ഭഗവാനെ സേവിക്കാനായിട്ട് തുടങ്ങുന്നത്. ഇപ്രകാരം ശുദ്ധനും മഹാത്മ്യബോധമുള്ളവനുമായ ഭക്തൻ സർവാത്മന ഭഗവാനുമായി പ്രേമബന്ധത്തിൽ കഴിയുന്നു. ഇപ്രകാരം എന്താണ് പറഞ്ഞത്? ശുദ്ധൻ അല്ലെങ്കിൽ മഹാത്മ്യബോധമുള്ള ഒരു ഭക്തൻ ഭഗവാനുമായിട്ട് ആ പ്രേമബന്ധത്തില് കഴിയാനായിട്ട് പറ്റും. വിശുദ്ധരായ ഈ ഭക്തന്മാരുടെ നിലവാരത്തിലേക്ക് ഉയർന്നിട്ടില്ലാത്തവരായ ഭഗവാന്റെ പരമാത്മഭാവമോ ബ്രഹ്മഭാവമോ മാത്രം അനുഭവിച്ചിട്ടുള്ളവർക്ക് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ അനുമോദിക്കാൻ കഴിയില്ല. അപ്പൊ പക്ഷെ ഈ ഭക്തന്മാരുടെ തലത്തിൽ ഉയർന്നിട്ടില്ലെങ്കിൽ, ഇപ്പൊ ബ്രഹ്മമായിട്ടോ പരമാത്മാവായിട്ടോ മാത്രമാണ് അനുഭവിച്ചിട്ടുള്ളവരെങ്കിൽ അവർക്ക് ഇതിനെ മനസ്സിലാക്കാനോ ഇതിനെ അനുമോദിക്കാനായിട്ട് അവർക്ക് സാധിക്കില്ല ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങള്. കഠോപനിഷത്തിൽ പ്രസ്താവിച്ചിട്ടുള്ളത് പോലെ ഭഗവത് അനുഗ്രഹം ലഭിക്കുന്നതിന് മാത്രമേ അദ്ദേഹത്തെ അറിയാൻ കഴിയൂ. പരിശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ ഇപ്രകാരം പ്രത്യേക ആനുകൂല്യങ്ങൾ നൽകാറുള്ളൂ. അപ്പൊ ഇത് കഠോപനിഷത്തിൽ പറഞ്ഞിരിക്കുന്നതാണ്, ഒരു പരിശുദ്ധ ഭക്തന് മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാനായിട്ട്, ഭഗവാനെ അറിയാൻ കഴിയുള്ളൂ. ഇത്തരം ആനുകൂല്യം ഭഗവാൻ ആർക്ക് മാത്രമേ കൊടുക്കുള്ളൂ? ഒരു പരിശുദ്ധ ഭക്തന് മാത്രമേ കൊടുക്കുള്ളൂ. അല്ലെ ബ്രഹ്മത്തിലെ ഭഗവാന്റെ ആ ബ്രഹ്മത്തെ പരമാത്മാവിനെ അറിയുന്നവർക്ക് ആരറിയാൻ സാധിക്കുന്നില്ല? ഭഗവാൻ അറിയാൻ സാധിക്കുന്നില്ല. ഭഗവാൻ അറിയണമെങ്കിൽ എന്ത് വേണം? പരിശുദ്ധമായ ഭക്തി. ആ ഭക്തി ഉള്ളവർക്ക് മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് അറിയാനും സാധിക്കുന്നുള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. മനസ്സിലായത്? ചെറിയൊരു അധ്യായമാണല്ലത്. ഇതിന്റെ ക്വസ്റ്റ്യൻ ആൻസർ നോക്കിയിട്ട്, ക്വസ്റ്റ്യൻ ആൻസർ കുറെ ഉണ്ടോ? ഇല്ല, 6 എണ്ണോ? അത്ര 16 അല്ലേ? 10 ഉണ്ട്. അടുത്തെടുത്തിട്ട് നോക്കിയാ മതിയോ? അല്ലെങ്കിൽ നോക്കിയിട്ട് ചെയ്യണം. എന്ത് വേണ്ടേ? മതി, അടുത്തത് മതി. അപ്പൊ അടുത്തത് ഇനി 17ഉം 18ഉം ആണ് ഏറ്റവും നല്ല പ്രാർത്ഥന. അറ്റൻഡൻസ് ലിങ്ക് ഇടണേ. അറ്റൻഡൻസ് ലിങ്ക്. ഏറ്റവും നല്ല പ്രാർത്ഥനയാണ് 17ാമത്തെ പ്രാർത്ഥന. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്. അപ്പൊ നമ്മൾ ഇതുവരെ പഠിച്ചത് ഏതൊക്കെയാണ്? 9 തൊട്ടല്ലേ നമ്മൾ പറഞ്ഞത്. 9ഉം 10ഉം 11ഉം വിദ്യയുടെ അടിസ്ഥാനത്തിലും അവിദ്യയുടെ അടിസ്ഥാനത്തിലും ഗ്രൂപ്പ് തിരിക്കുകയാണെന്ന് കണ്ടു. അപ്പൊ വിദ്യ എന്ന് പറഞ്ഞാൽ 9ല് നമ്മൾ പറഞ്ഞു തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ എന്ന് പറഞ്ഞ ഭൗതിക ജ്ഞാനം, രണ്ടും നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് കണ്ടു. 10ാമത്തെ മന്ത്രം വിദ്യ അവിദ്യ. വിദ്യ എന്ന് പറഞ്ഞാൽ ശരിയായ ജ്ഞാനം, അവിദ്യ എന്ന് പറഞ്ഞാൽ ഭൗതിക ജ്ഞാനം. രണ്ടിനും 2 ഫലമാണെന്ന് മനസ്സിലാക്കി. 11ാമത്തെ മന്ത്രത്തില് വിദ്യയെക്കുറിച്ചും അവിദ്യയെക്കുറിച്ചും ശരിയായ ജ്ഞാനം അറിയണം, ഭൗതിക ജ്ഞാനം അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ശരിത് തെരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ അല്ലെ? ആ ജനന ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കുള്ളൂ എന്ന് കണ്ടു. പിന്നെ അടുത്ത 3 മന്ത്രം ആരാധനയുടെ അടിസ്ഥാനത്തിലായിരുന്നു. 12, 13, 14. ഫസ്റ്റത്തില് ഭഗവാന്റെ ആ ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും പിന്നെ ദേവന്മാരെ ആരാധിക്കുന്നവരും അല്ലെ, ദേവന്മാരെ ആരാധിക്കുന്നവരും അന്ധകാരത്തിലേക്ക് പോകുന്നു എന്നുള്ളത് നമ്മൾ 1ാമത്തേല് കണ്ടു. 12ാമത്തെ അല്ലെ. 13ാമത്തേല് പറഞ്ഞു ബ്രഹ്മം അല്ല ഭഗവാന് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലം, പിന്നെ
ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് വേറൊരു ഫലമാണ് കിട്ടുന്നതെന്ന് നമ്മള് 13 അതില് പറഞ്ഞു. 13-ാമത്തേല് പറഞ്ഞു. 14-ാമത്തേല് പറഞ്ഞു ഭഗവാനെ കുറിച്ച് അറിയണം, പിന്നെന്ത് വേണം, ആരെ കുറിച്ച് പറയണം. രണ്ടും മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ, ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മറികടന്ന് അമൃതത്വം ആസ്വദിക്കാനായിട്ട്, അതായത് ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലേക്ക് പോവാനായിട്ട്, ഭഗവത് ധാമത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളത്, സച്ചിദാനന്ദമായ ജീവിതം ആസ്വദിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളത് 13-ല് കണ്ടു നമ്മള് അല്ലെ. 13, 9, 10, 11, 12, 13, 14 കണ്ടു. അപ്പൊ ആ 6 മന്ത്രം നമ്മൾ അവിടെ കഴിഞ്ഞു. ഇനി അടുത്ത 2 17, 16, 16. 15, 16 പ്രാർത്ഥനയാണ്. സ്വയംഭൂ മനു യജ്ഞാവതാരത്തോട് പ്രാർത്ഥിക്കുന്നതാണെന്ന് കണ്ടു. 1-ാമത്തേല് പറഞ്ഞു ഭഗവാന്റെ ആ കണ്ണഞ്ചിപ്പിക്കുന്ന ബ്രഹ്മജ്യോതി മാറ്റി ഭഗവാന്റെ മുഖം ദർശിക്കാനായിട്ട് അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. പിന്നത്തെ മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ ആ കണ്ണഞ്ചിപ്പിക്കുന്ന മാറ്റിയിട്ട് ഭഗവാന്റെ രൂപം ദർശിക്കാനായിട്ട് കഴിയണേ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു നമ്മൾ കണ്ടത് അല്ലെ 16-ാമത്തേല്. അപ്പൊ 15ഉം 16ഉം പ്രാർത്ഥനകളായിരുന്നു. ഇനി 17ഉം 18ഉം പ്രാർത്ഥന തന്നെയാണ് വരുന്നത്. ഈ പ്രാർത്ഥന നമ്മള് മരണസമയത്തുള്ള പ്രാർത്ഥനയാണിത്. എന്താണിത്? മരണസമയത്ത് പ്രാർത്ഥനയാണ് 17ഉം 18ഉം. മരണസമയത്ത് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതാണ് 17, 18. അപ്പൊ 17-ാമത്തെ മന്ത്രത്തിൽ പറയുന്ന പ്രാർത്ഥന എന്ന് പറയുന്നത്, പ്രാർത്ഥന വായിച്ചിട്ട് നമുക്ക് തുടങ്ങാം. എന്റെ ശരീരം ഭസ്മമായി തീരട്ടെ, എന്റെ പ്രാണവായു പ്രപഞ്ചവ്യാപിയായ വായുവിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തിൽ ഭഗവാനെ എന്റെ എല്ലാ കൃത്യങ്ങളെയും അങ്ങ് സ്മരിക്കണമേ. അപ്പൊ ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ കൃത്യങ്ങളും, നമ്മൾ ഈ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള എല്ലാ കൃത്യങ്ങളും, ഈ ജന്മത്തിൽ ചെയ്തിട്ടുള്ള എല്ലാ കൃത്യങ്ങളും ഭഗവാനോട് ഓർക്കാനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അങ്ങ് ആത്യന്തിക ഭോക്താവായകയാൽ ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണേ. എന്താ പറയണത്? അങ്ങാണ് എല്ലാത്തിന്റെയും ഭോക്താവ് അല്ലെ. എല്ലാത്തിന്റെയും ഭോക്താവ് ആരാണ്? പരമമായ ഭോക്താവ് ഭഗവാനാണ്. അപ്പൊ ഞാൻ ഭഗവാന് വേണ്ടി ചെയ്തതൊക്കെ ഭഗവാൻ ഓർക്കണേ എന്നാണ് നമ്മൾ മരണസമയത്ത് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. വലിയൊരു പ്രാർത്ഥന അതല്ലേ. കാരണം വെച്ച് കഴിഞ്ഞാല് നമ്മൾ ആ സമയത്ത് പ്രാർത്ഥിക്കണമെങ്കിൽ നമ്മൾ ഒന്നാമത് ചെയ്തിട്ടുണ്ടാവണം ഫസ്റ്റ്. നമ്മൾ ഈ ജന്മത്തില് നമ്മൾ ചെയ്ത കൃത്യങ്ങള്, ഭഗവാന് വേണ്ടി ചെയ്ത കൃത്യങ്ങൾ ഓർക്കണം എന്ന് പറയാം. അല്ലാണ്ട് നമ്മൾ ചെയ്ത കൃത്യങ്ങൾ ഓർക്കാനല്ല പറയുന്നത്, നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്ത കൃത്യങ്ങള് ഓർക്കാനാ പറയണത്. അപ്പൊ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം? ഇന്ന് തൊട്ട് നമ്മള് ഭഗവാന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങണം. അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ പ്രാർത്ഥിക്കാൻ പോലും ഇല്ല ഒന്നും. തിരിച്ചു ചോദിക്കും നീ എന്താ ചെയ്തെന്ന് ചോദിക്കും. ഈ ഒരു പ്രാർത്ഥന നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്. ഇങ്ങനെ ഒരു പ്രാർത്ഥനയ്ക്ക് ഉണ്ട് എന്നുള്ളത്. അപ്പൊ 17-ാമത്തെ മന്ത്രത്തിലുള്ള പ്രാർത്ഥന ഇതാണ്. മരണസമയത്ത് നമ്മള് പ്രാർത്ഥിക്കാണ്, ഈ ജന്മത്തില് നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്ത കൃത്യങ്ങള് ഓർക്കാൻ വേണ്ടിയിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതാണ് 17-ാമത്തെ മന്ത്രം. ഈ ജന്മത്തില്, അടുത്ത പ്രാർത്ഥന വരുന്നത് നമ്മളെ എന്താ പറയാ പൂർവ്വജന്മങ്ങളും കൂടി പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ജന്മത്തിൽ ഞാൻ എടുത്തു പറയണത്. ഇവിടെ ഈ 17-ാമത്തെ മന്ത്രത്തിൽ പറയണത് ഈ ജന്മത്തില് നമ്മൾ ചെയ്ത കൃത്യങ്ങള് ഓർക്കണേ എന്നാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. കാരണം അങ്ങ് പരമമായ ഭോക്താവായതുകൊണ്ട് ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തത്, ഞാൻ ചെയ്ത കൃത്യങ്ങളല്ല, ഞാൻ അങ്ങേക്ക് വേണ്ട ചെയ്ത കൃത്യങ്ങള് ഓർക്കണേ എന്നാണ് 17-ാമത്തെ മന്ത്രത്തിലെ പ്രാർത്ഥന. മനസ്സിലായോ? എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ? ഓ ഉണ്ട് മാതാജി. ഞാൻ ആശ്രമത്തിൽ പോയിട്ട് ഒരു കൃഷ്ണനെ മേടിച്ചോണ്ട് വന്നിട്ട് ഞാൻ കാണിച്ചില്ല. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരി. എന്നിട്ട് എന്നും കഴിഞ്ഞ് വരുമ്പോഴ് എള്ളുണ്ട, അങ്ങനത്തെ എള്ളുണ്ടയോ കപ്പലണ്ടിയോ എന്തെങ്കിലുമൊക്കെ എന്നും മേടിച്ചോണ്ട് വരും. എന്നിട്ട് ഭഗവാന്റെ മുമ്പ് വെച്ചിട്ട് ഓം സത്ത് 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 എന്ന് പറഞ്ഞിട്ട് ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചിട്ട് ഇത്തിരി വെച്ചിട്ട് പോയി ചോറൊക്കെ തിന്നിട്ട് വന്ന് പിന്നെ അതെടുത്ത് കഴിക്കും. ഞാൻ തന്നെ കഴിക്കും അല്ലെ. അത് എനിക്ക് അടുത്ത് തന്നെയല്ലേ ഉള്ളത്. അതല്ല മാതാജി, ഞാൻ പിന്നെ വേറൊന്ന് ഇപ്പൊ ചിന്തിച്ച് എന്ന് പറഞ്ഞാലേ ഭഗവാൻ ഉള്ളതാണല്ലോ ഈ മൊത്തവും. അപ്പൊ നമ്മൾ ഭഗവാന് ഇതെടുത്ത് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതുണ്ട് പ്രഭു. ഞാൻ ചോദിക്കട്ടെ, ഞാനൊരു ഉദാഹരണം പറയട്ടെ അതിന്. നമ്മള് വീട്ടില് ഇപ്പൊ അച്ഛനും അമ്മയും നമ്മളെല്ലാവരും ഉണ്ട് വീട്ടില്.
വീട്ടിൽ നമ്മളൊരു കുടുംബമാണ്. അച്ഛനുണ്ട്, അമ്മയുണ്ട്, പ്രഭുവിന്റെ ഭാര്യയുണ്ട്, മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. പ്രഭു പുറത്ത് പോയി വന്നപ്പോ കുറെ സ്വീറ്റ്സ് മേടിച്ചിട്ടുണ്ടെന്നു, മിഠായി, മധുരമുള്ള സംഭവങ്ങൾ മേടിച്ചിട്ടുണ്ടെന്നു. അത് അങ്ങനെ തന്നെ അവിടെ വെച്ചു. അത് ചിലപ്പോ എല്ലാവരും വന്നെടുത്ത് കഴിക്കണമെന്നില്ല. നമ്മൾ സ്നേഹം കാണിക്കുക എങ്ങനെയാണ്, അത് എല്ലാവർക്കും കൊണ്ട് കൊടുക്കുന്നതാണോ? ഒരു എക്സാമ്പിൾ പറഞ്ഞു, അത് വീട്ടിൽ കൊണ്ട് പ്രഭു ടേബിളിൽ വെച്ചു. അപ്പൊ എല്ലാവരും സ്വന്തമായിട്ട് വന്ന് എടുത്ത് കഴിക്കുന്നതോ പ്രഭു എല്ലാവർക്കും അത് ഓരോരുത്തർക്കും കൊണ്ട് കയ്യിൽ കൊടുക്കുന്നത്, ഏതാണ് കൂടുതൽ നല്ലത്? കൂടുതൽ കൊടുക്കുന്നത് പ്രഭു ഇപ്പൊ മേടിച്ചുകൊണ്ടുവന്നതാണ്. കാരണം ആ വീട്ടിൽ കൊണ്ടുവരുന്ന സാധനം അവിടെ എല്ലാവർക്കും ഉള്ളതാണെന്ന് എല്ലാവർക്കും അറിയാം, അല്ലേ? കാരണം അവിടെ കൊണ്ടുവരുന്ന സാധനം എല്ലാവർക്കും ഉള്ളതാണ്. മക്കൾക്കും അറിയാം, അച്ഛനും അറിയാം, അമ്മയ്ക്കും അറിയാം, ഭാര്യയ്ക്കും അറിയാം, എല്ലാവർക്കും അറിയാം. പക്ഷെ അങ്ങനെ ചെയ്യുന്നതാണോ നമ്മൾ തന്നെ എല്ലാവർക്കും കൊണ്ട് സ്നേഹത്തോടെ കൊടുക്കുന്നതാണോ കൂടുതൽ സന്തോഷം ഉണ്ടാകുന്നത്? കൊണ്ട് കൊടുക്കുന്നതാണോ? അത് കിട്ടിയാലോ ഉത്തരം? അപ്പൊ അതാണ് അതിനുള്ള ഉത്തരം. അപ്പൊ നമ്മള് എല്ലാം ഭഗവാന്റെ തന്നെയാണ്. പക്ഷെ നമ്മളത് അങ്ങനെ ചെയ്യുമ്പോ എന്താണ്, അത് അവിടെ ഒന്നും കൂടി നമ്മളോടുള്ള ഒരു ഇഷ്ടം കൂടാണ് ഭഗവാന്. അപ്പൊ ചിലപ്പോ ഒരു ദിവസം മേടിക്കാൻ അടുത്ത കടയിൽ നിന്ന് മേടിക്കാൻ ചിലപ്പോ കട അടച്ചു പോലും, പിന്നെ അത് മനസ്സിന് ഒരു ഇതാവും. അത് ഇപ്പൊ എന്തും ചെയ്യാം. പക്ഷെ ഞാൻ പറയട്ടെ, മേടിച്ചു വെക്കണം എന്നില്ല പ്രഭു, മേടിച്ചു കൊണ്ട് വെക്കണം എന്നില്ല. മേടിച്ചു കൊണ്ടുവെക്കണമെന്നില്ല. ഉണ്ടാക്കുന്ന സാധനങ്ങൾ കൊണ്ടുവെക്കണം. നമ്മളിപ്പോ ഈ പറഞ്ഞ സാധനങ്ങൾ പുറത്ത് ഉണ്ടാക്കുന്നതല്ലേ. ഇപ്പൊ പ്രഭു പറഞ്ഞ പോലെ പെള്ളുണ്ടി ആയാലും അത് വേറൊരാൾ ഉണ്ടാക്കുന്നതല്ലേ, നമ്മൾ ചെയ്യുന്നതല്ലല്ലോ അത്. അതിനേക്കാളും നല്ലത് ഫ്രൂട്ട്സ് മേടിച്ചു വെക്കുന്നത്, അതിനേക്കാളും ബെറ്റർ. അങ്ങനത്തെ ചെയ്യുന്നതായാലും നല്ലതാണ്. കാരണം പരമാവധി ഇങ്ങനെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ, ഇപ്പൊ പ്രഭു പറഞ്ഞ പോലെ പെള്ളുണ്ട, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വേറൊരാൾ ഉണ്ടാക്കുന്നതാ. അത് നമുക്ക് അറിയില്ല എങ്ങനെ ഉണ്ടാക്കുന്നതാണ്, അത് എങ്ങനെയാണ്. ഇതൊന്നും നമ്മളിപ്പോ ഭഗവാന് നമ്മൾ ഉണ്ടാക്കുമ്പോ അങ്ങനെയല്ലല്ലോ. ഇപ്പൊ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതും പുറത്ത് നമുക്കത് എങ്ങനെ വന്നിട്ടാണ് അത് മേടിക്കുന്നത് നമുക്ക് അറിയില്ലല്ലോ പ്രഭു. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ നമുക്ക് പരമാവധി ഒഴിവാക്കാം. നമുക്ക് ഫ്രൂട്ട്സ് മേടിക്കാം, ഫ്രൂട്ട്സ് കുഴപ്പമില്ല. പിന്നെ അതിന് പ്രഭു പറഞ്ഞ പോലെ ബദാം പോലത്തെ ഡ്രൈ ഫ്രൂട്ട്സുകൾ, കപ്പലണ്ടി, ആ സംഭവങ്ങളൊക്കെ മേടിച്ചു കൊടുക്കാം. ഇപ്പൊ ഭക്ഷണം ഉണ്ടാക്കാൻ ഇപ്പൊ വീട്ടിൽ പറ്റാത്തതുകൊണ്ട് ഇപ്പൊ അത് ഓപ്ഷൻ ഇല്ല. അല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ ചെയ്യാം പ്രഭു. പിന്നെ വേറെ ആള് എന്റെ അടുത്ത് ചോദിച്ചു, ഈ കൃഷ്ണനെ മേടിച്ചോണ്ട് കൊടുക്കുമെന്ന് ചോദിച്ചു. ഒരു കടയില ആള്. അങ്ങനെ ഞാൻ പറഞ്ഞ അന്യ ആശ്രമത്തിൽ മേടിച്ചോണ്ട് കൊടുക്കാന്ന് പറഞ്ഞു. അത് കുഴപ്പമില്ലല്ലോ അല്ലേ? ഇല്ല, അവരോട് ചോദിക്കുക എന്ത് ചെയ്യാനാണ് ചോദിക്കാൻ തന്നെ. അവർക്ക് കടയിലും വീട്ടിലും വെക്കാനാ. അവർക്ക് കൃഷ്ണനോടൊരു ആരാധനയുണ്ട്. വെറുതെ ആരാധന എന്ന് പറഞ്ഞ് വീട്ടിൽ വെറുതെ മേടിച്ചു വെക്കാനാണെന്ന് ചോദിക്കുക. അങ്ങനെയൊന്നും മേടിച്ച് വെറുതെ വെക്കാൻ പാടില്ല എന്ന് പറ. അവരെ കടയിൽ വെക്കാനാണ്, കടയിലത്തേക്കാണ് എന്ന് പറഞ്ഞു. അവര് ഭയങ്കര ഒരു ഭക്തി മാർഗത്തിലൂടെ പോകുന്ന ഒരാളാണ്. ക്ലാസ്സിലൊക്കെ കയറാൻ പറ. നമ്മള് ക്ലാസ്സിലൊക്കെ കയറുമ്പോ കുറെ ക്ലാസ്സുണ്ട്, കയറണമെന്ന് പറഞ്ഞു. അതായത് വൈകുന്നേരം എത്ര മണി തൊട്ടാണ് ക്ലാസ്? 8 മണി വരെ ഉള്ളൂ. 8:30 ഉണ്ട്, 7 മണിക്കുണ്ട്. 7 തൊട്ട് 8 വരെ ഉണ്ട്, 8:30 തൊട്ട് 9:30 വരെ ഉണ്ട്. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞു വന്നത് എന്താണ്? 17ാമത്തെ പ്രാർത്ഥനയാണ് അല്ലെ? പ്രാർത്ഥനയില് നമ്മൾ ചെയ്തത്. ഇപ്പൊ നമ്മളിപ്പോ നാമം ജപിക്കുന്നത്, നമ്മൾ ഈ പറഞ്ഞ പോലെ ഭഗവാന് വേണ്ടിയിട്ട് പ്രസാദം വെക്കാനായിട്ട് അല്ലെ, ഭോഗ് ഓഫർ ചെയ്യാനായിട്ട്, അതായത് എന്തെങ്കിലും വെക്കുന്നതൊക്കെ, അതൊക്കെ എന്താണ്? ഭഗവാനോടുള്ള സ്നേഹം നമ്മൾ കാണിക്കുകയാണത്. അത് 100% ഭഗവാന് വേണ്ടിയിട്ട് മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്, നമുക്ക് വേണ്ടിയിട്ട് കൂടി അല്ലെ. നാമം ജപിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാ? നമുക്ക് വേണ്ടിയിട്ടാണ്. നമ്മള് ഭോഗ് ഓഫർ ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? എന്നിട്ട് നമ്മൾ തന്നെയല്ല അതെടുത്ത് കഴിക്കുന്നത്. ഭഗവാന്റെ കാരുണ്യം അന്ന് മാത്രം നമ്മളാണ് കഴിക്കുന്നത്. അപ്പൊ അതൊക്കെ നമ്മുടെ പ്യൂരിഫിക്കേഷന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാ, ഭഗവാനായിട്ട് അടുക്കാൻ വേണ്ടിയിട്ട്. ഭഗവാന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞ എന്താണ് വരുന്നത്? ഭഗവാന് വേണ്ടി ചെയ്യുന്നത് എന്തൊക്കെയായിരിക്കും ഇതിൽ പറഞ്ഞിട്ടുള്ളത്? നാമം ജപിക്കുന്നത് ആർക്ക് വേണ്ടിട്ടാ? നമുക്ക് വേണ്ടി തന്നെയാ. ഭഗവാനോട് മാല കെട്ടി കൊടുക്കുക, ഭഗവാനോട് പൂർത്തിക്കുക, ഭഗവാന് പ്രസാദം ഉണ്ടാക്കി കൊടുക്കുക. അതൊക്കെ ചെയ്തിട്ട് എന്താ ചെയ്യുന്നിട്ട്? ഇതൊക്കെ ചെയ്യുന്നുണ്ട് മാതാജി. രാവിലെ ഒരു പഴമൊക്കെ ഞാൻ മുറിച്ച് ഞാൻ കൊടുത്തിട്ട് എന്നിട്ട് എന്ത് ചെയ്യുന്ന ചോദ്യം. അതവിടെ വെച്ച് അതെവിടെ വെച്ചിരിക്കും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് നമ്മൾ ഭക്ഷിക്കും. ഭഗവാൻ കഴിച്ചതിന് ശേഷം നമ്മൾ കഴിക്കും.
നമ്മൾ തന്നെയാണ് ഇതൊക്കെ കഴിക്കുന്നത്. അപ്പൊ മറ്റുള്ളവർക്ക് കൊടുക്കണം. ഭഗവാന് വേണ്ടി മാത്രം ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറയുമ്പോ നമ്മളായിട്ട് ഇങ്ങനത്തെ ബന്ധമില്ലാത്ത കാര്യങ്ങളായിരിക്കും വരേണ്ടത്. അതെന്തായിരിക്കും ചെയ്യേണ്ടത്? ഭഗവാന് വേണ്ടി മറ്റുള്ളവർക്ക് ഭഗവാന് വേണ്ടി മറ്റുള്ളവർക്ക് മാത്രം കൊടുക്കണം ചെയ്യുന്ന ഭഗവാൻ. അമ്പലത്തില് പോവാ. മറ്റുള്ള ജീവികളെ മറ്റുള്ള ആൾക്കാരെ അവരങ്ങ് മറ്റുള്ളവർക്ക് കൊടുക്കണം ഉപദ്രവിക്കാതിരിക്കുക. പ്രസാദം. അവർക്ക് ഉപകാരം ചെയ്യുന്നതാണ്. അതെ, പുഷ്പമാതാജിയാണ് പറഞ്ഞത്. മറ്റുള്ള നമ്മളെക്കാൾ ബുദ്ധിമുട്ടി നിൽക്കുന്നവർക്ക് ഉപകാരങ്ങൾ കൊടുക്കണം ചെയ്യുകയും അവരെ പ്രസാദം. സ്നേഹിക്കുകയും അവരെ രാവിലെ സഹായിക്കുകയും ചെയ്യുന്നത്. അതായത് നമ്മൾ എന്ത് അതായത് ചെയ്യണം? നാരായണ സേവ, നരസേവ, നാരായണ സേവ. ഭഗവാന്റെ കഥകൾ പറഞ്ഞു കൊടുക്കുക മറ്റുള്ളവർക്ക്, ഇതുപോലെയുള്ള ക്ലാസ്സുകളൊക്കെ അപ്പൊ മാതാജി പ്രസാദങ്ങൾ ചെയ്യണില്ലേ? അതല്ലേ കൊടുക്കുക. ഭഗവാൻ ചെയ്യണത് ഏറ്റവും വലുത്. അത് ചെയ്യാ മാതാജി പറഞ്ഞല്ലോ. പിന്നെ ഭക്തന്മാരെ സേവിക്കുക, ഭക്തന്മാരെ സേവിക്കുക അല്ലെ. ഭഗവാൻ ഇഷ്ടം എന്താണ്? ഭക്തനെ സേവിക്കുക. അതായത് അതാരാണ് അവിടെ അതിന്റെ ഇടയിൽ സംസാരം വരുന്നത്? ഭക്തന്മാരെ സേവിക്കുക. അതാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടം എന്താണ്? ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കുമ്പോഴല്ലേ. ഏതൊരു കഥ ഞാൻ കേട്ടിട്ടുള്ളതാണ്. ഒരു ഭക്തൻ ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കും, എപ്പോഴും ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കുന്നത്, ഫുൾ ടൈം ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ഒരു ഭക്തൻ എന്താണ്? ഫുൾ ടൈം ഭഗവാന്റെ സേവനം മാത്രം ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ വേറൊരു ഭക്തൻ ഭഗവാനെ സേവനം ചെയ്യില്ല, ഭക്തന്മാരെ സേവനം ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ആ ഭക്തൻ ഒരു സമയം അവരോട് ചോദിക്കുകയാണ്, എനിക്ക് ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകാൻ സാധിക്കുമോ എന്ന് ചോദിക്കുക. അപ്പൊ ഇയാളും വിചാരിക്കുകയാണ് എനിക്കും പോകാൻ പറ്റുമോ എന്ന്. അങ്ങനെ ഭഗവാനോട് ചോദിക്കുകയാണ്, പോകാൻ പറ്റുമോ? അപ്പൊ ഈ ഭഗവാൻ പറയും, അപ്പൊ ഇയാളുടെ കാരണം എന്താണ്? എനിക്ക് എന്തായാലും പോകാൻ പറ്റും, കാരണം ഞാൻ എപ്പോഴും ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ. കാരണം എപ്പോഴും ഭഗവാന്റെ കൂടെ നിൽക്കണ ഞാനല്ലേ, അടുത്ത് നിൽക്കണത്. മറ്റേ ഭക്തന്മാരല്ല സേവിക്കുന്നത്, ഭഗവാനല്ലല്ലോ സേവിക്കുന്നത്. അപ്പൊ നോക്കി വരുമ്പോ നമുക്കറിയാലോ, ഭഗവാനെ സേവിക്കുന്നവർക്കല്ലേ കൂടുതൽ പ്രിഫറൻസ് ഭഗവാൻ കൊടുക്കുക. അപ്പൊ ഭഗവാൻ പറയും നിനക്ക് പോകാൻ പറ്റില്ല, പക്ഷെ അവൻ എന്തായാലും എത്തും എന്ന് പറഞ്ഞു. അപ്പൊ ഇയാള് ഞെട്ടിപ്പോവും, എന്താണാവോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ പറയും, കാരണം അവൻ എന്റെ ഭക്തന്മാരെ സേവിച്ചുകൊണ്ടിരിക്കുന്നത്, അപ്പൊ അവൻ എന്തായാലും പോകും, നീ ഭക്തന്മാരെ സേവിക്കാത്തത് കൊണ്ട് നിനക്ക് ചാൻസ് ഇല്ല എന്ന് പറയും. അപ്പൊ അയാൾ എന്ത് ചെയ്യും? അപ്പൊ തന്നെ നിർത്തത്. കാരണം എന്ത് ചെയ്യും? ഭഗവാനെ സേവിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. അപ്പൊ പിന്നെ ആരെ സേവിക്കാൻ പോകും? ഭക്തന്മാരെ സേവിക്കാൻ പോകും. കാരണം ഭഗവാൻ ഏറ്റവും ഇഷ്ടം എന്താണ്? ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കുന്നതാണ്. ഭഗവാന് സന്തോഷം ഭക്തന്മാരുടെ സേവനം എന്നുള്ളതാണ്. ശുദ്ധ ഭക്തന്മാരെ സേവനം ചെയ്യാൻ നമ്മൾ പറയില്ലേ, ഉപദേശാമൃതത്തിലും നമ്മൾ പഠിച്ചില്ലേ, ഭഗവാന്റെ ഭക്തനെ സേവിക്കുക എന്നുള്ളതാണ് ഏറ്റവും മെയിൻ ആയിട്ട് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഭക്തന്മാരെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാല് കൃത്യങ്ങൾ ഓർക്കണം എന്ന് പറയുമ്പോ, ഒന്ന് ഭക്തന്മാരെ സേവ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ അതാണ്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഭഗവാനെ കുറിച്ച് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഭഗവാന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് വെച്ചാല് ഭഗവാനെ മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക? എല്ലാവരിലേക്കും ഭഗവാനെ അഡ്വർടൈസ് ചെയ്ത് കൊടുക്കുക, അല്ലെ, എല്ലാവരിലേക്കും ഭഗവാനെ കുറിച്ച് എത്തിച്ചു കൊടുക്കുക. കാരണം എത്രത്തോളം നമ്മുടെ ലക്ഷ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ മനുഷ്യർക്കും എല്ലാവരെ സാക്ഷാത്കാരത്തിന് സഹായിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ബാക്കിയൊക്കെ നമ്മൾ നാമം ജപിക്കുന്നതും നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഭഗവാന്റെ പ്രസാദം കഴിക്കുന്നതും ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാനും നമ്മളും തമ്മിലുള്ള ഒരു ബന്ധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ. അതൊക്കെ നമുക്ക് വേണ്ടിയിട്ട് തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് പറഞ്ഞതൊക്കെ. അപ്പൊ ഭഗവാന് മാല ചാർത്തി കൊടുക്കുന്നത്, ഭഗവാനെ കീർത്തനം ചെയ്തു കൊടുക്കുന്നത്, ഇതൊക്കെ ഇൻഡയറക്ട്ലി എന്തിനാണ്? നമുക്ക് സന്തോഷം കിട്ടുന്നു, നമ്മളും ഭഗവാനും തമ്മിലുള്ള ഒരു ബന്ധം കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലേ. അപ്പൊ അതൊക്കെ നമുക്ക് വേണ്ടിയിട്ട് മാത്രം നമ്മൾ ചെയ്യുന്നതാണ്. പക്ഷെ തിരിച്ച് നമ്മളൊരു ഭക്തനെ സഹായിക്കുന്നു, നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ എന്താണ് പറയുക, ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത്, പിന്നെ ഭക്തന്മാർക്ക് വേണ്ട സേവനങ്ങൾ ചെയ്തു കൊടുക്കുന്നത്, ഇതൊക്കെ എന്തായിട്ട് മാറി? ഇതുകൊണ്ട് ശരിക്കും നമുക്ക് കാര്യമല്ല അല്ലെ. പക്ഷെ നമ്മൾ എന്താണ് ചെയ്യുന്നത്? അത് ഭഗവാൻ, അതാണ് നമ്മൾ പറയുന്നത് യഥാർത്ഥത്തിൽ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നതാണ്. അപ്പൊ നമുക്ക് അതിനെന്തുണ്ടാവും? ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, കഷ്ടപ്പാടുകൾ ഉണ്ടാവും, അതൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമ്മൾ ചെയ്യുന്നതാ അല്ലെ. ഇപ്പൊ മാല ചാർത്തി കൊടുക്കുന്നതായാലും കീർത്തനം ചൊല്ലിക്കൊടുക്കുന്നത്, നമുക്കിപ്പോ സമയമുണ്ട്, നമുക്ക് മാല കെട്ടാനുള്ള നേരമുണ്ട്, നമ്മൾ മാല ചാർത്തി ഭഗവാനിട്ട് കൊടുക്കുന്നു. അപ്പൊ നമ്മൾ രാവിലെ നമ്മൾ അത് ചെയ്തു, നമ്മളെ സൗകര്യത്തിനനുസരിച്ച് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇപ്പൊ നമുക്ക് ഇന്നെന്ത് ഭക്ഷണം, നമ്മൾ ഭഗവാന്റെ ഇഷ്ടം എന്ന് പറയുന്നു, പക്ഷെ നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി ഭഗവാൻ ഓഫർ ചെയ്യും, അതിനുശേഷം അത് നമ്മൾ കഴിക്കും. അപ്പൊ അതൊക്കെ നമ്മൾ അങ്ങനെ തന്നെ കഴിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഇന്നിപ്പോ ഏകാദശിയാണ്, ഇന്ന് പായസം ഉണ്ടാക്കാൻ തോന്നി, നമ്മൾ ഇന്ന് പായസം ഉണ്ടാക്കണ്ട, ഇന്ന് നമുക്ക് കഴിക്കാൻ പറ്റില്ല, നാളെ ഉണ്ടാക്കാം പായസം. കാരണം ഇന്ന് നമ്മൾ അങ്ങനെയാണ് കാരണം നമുക്കത് കഴിക്കാൻ പറ്റില്ലല്ലോ, ഇന്ന് നാളേക്ക് എടുത്ത് കഴിക്കണ്ടേ. അപ്പൊ നമ്മൾ നാളെ ഉണ്ടാക്കാം,
എന്ന് വിചാരിക്കും. അപ്പൊ നമ്മൾ ഏകാദശി ദിവസം ഭഗവാൻ ഏകാദശിയാണ് അന്നത്തെ ദിവസം. കാരണം നമുക്ക് കഴിക്കാൻ പറ്റുന്നത് മാത്രമേ നമ്മൾ ഭഗവാന് കൊടുക്കുള്ളൂ എന്ന്. അപ്പൊ ഭഗവാൻ ഏകാദശിയാണ്, നമുക്ക് ഏകാദശിയാണ്. അപ്പൊ നമ്മളെ ഭക്തി അങ്ങനെയാണ്. നമ്മള് ചെയ്യുന്നുണ്ടല്ല, പക്ഷെ നമ്മുടെ ഭക്തി എന്ന് പറഞ്ഞാല് കുറെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്, പിന്നെ ഇപ്പൊ ഷുഗർ ആണ്, ഇപ്പൊ ഷുഗർ ഉള്ളൊരു മാതാജി അല്ലെങ്കിൽ ഞാൻ നിൽക്കും, എന്ത് ചെയ്യും? ഷുഗർ കഴിച്ചാൽ ഷുഗർ വരും. അപ്പൊ ഭഗവാന് പായസം ജമ്മത്ത് കിട്ടൂല അല്ലേ? ഭഗവാന് കിട്ടില്ല. കാരണം എന്താണ്? എനിക്ക് കഴിക്കാൻ പറ്റില്ല അത്. അപ്പൊ ഞാൻ എങ്ങനെ ഭഗവാന് കൊടുക്ക? അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? മധുരമുള്ള സാധനം കിട്ടില്ല. അപ്പൊ ഇതൊക്കെ നമുക്കറിയാം. അപ്പൊ നമ്മൾ എന്താ ചെയ്യണം? നമുക്ക് പറ്റുന്ന രീതിയിൽ, ഇപ്പൊ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കറി, ഇപ്പൊ കൈപ്പയ്ക്ക ഉദാഹരണം എടുക്കാണ് ഞാൻ, എക്സാമ്പിൾ. നമുക്ക് കഴിക്കാൻ ഇഷ്ടമില്ലാത്തൊരു സാധനമാണെങ്കിൽ നമ്മൾ പരമാവധി അത് ഉണ്ടാക്കില്ല. കാരണം ഓഫർ ചെയ്ത്, ഭഗവാൻ ഓഫർ ചെയ്ത് കഴിഞ്ഞ പ്രസാദമാണ്, അത് നമ്മൾ കഴിച്ചേ പറ്റൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ആ സാധനമേ ഉണ്ടാക്കില്ല. നമുക്ക് വേണ്ടാത്തതാണത്. അപ്പൊ സത്യത്തില് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മൾ ഭഗവാന് കൊടുക്കുന്നത്. ഭഗവാന്റെ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞാലും നമ്മൾ ചെയ്യുന്നത് എന്താണ്? നമുക്ക് കഴിക്കാൻ പറ്റുന്നത് നമ്മൾ ഭഗവാന് കൊടുക്കും. അങ്ങനെയാണല്ലോ. അപ്പൊ ഇത് നമ്മൾ എല്ലാവരും അങ്ങനെയാണ് മാതാജി, നമ്മളെല്ലാവരും അങ്ങനെ തന്നെ ചെയ്യുന്നത്. അപ്പൊ നമ്മളൊക്കെ പറയുമ്പോ ഇങ്ങനെ പറയും. അപ്പൊ അവിടെ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇതാണ്, ഇതൊക്കെ ചെയ്യുന്നത് ഇപ്പൊ പ്രഭുവിനോട് പറഞ്ഞ പോലെ നമ്മളായ ഒരു സ്നേഹം. കാരണം എല്ലാം ഭൗതിക പ്രകൃതിയിൽ ഭഗവാൻ സൃഷ്ടിച്ചതാണ്. അപ്പൊ നമ്മളത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഭഗവാന് കൊടുത്തിട്ട് നമ്മൾ അത് എടുക്കുമ്പോ എന്താണ്? അവിടെ ഒരു സ്നേഹ കൈമാറ്റം നടക്കുന്നു. ബേസിക്കലി നടക്കുന്ന അവിടെ എന്താണ്? നമ്മളും ഭഗവാനും തമ്മിലുള്ള ഒരു സ്നേഹ കൈമാറ്റം നടക്കുന്നു എന്നാണ് അവിടെ അർത്ഥാക്കുന്നത്. അപ്പൊ കൂടുതൽ നമുക്ക് അതിലൊന്നും ചിന്തിക്കാനില്ല. ഭഗവാന്റെ കാരുണ്യം നമുക്ക് കിട്ടുന്നു, നമ്മുടെ ഒരു സ്നേഹ കൈമാറ്റം നടത്തുന്നു. അപ്പൊ ഭഗവാന് വേണ്ടി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ ഭക്തന്മാർക്ക് വേണ്ടി ചെയ്യുന്ന സേവനങ്ങൾ. അപ്പൊ അതിപ്പോ വപു സേവ, വാണി സേവ, രണ്ട് തരത്തിൽ നമുക്ക് പറയാം. ഇപ്പൊ ഗുരു, ഏറ്റവും ശുദ്ധ ഭക്തൻ എന്ന് പറയുന്നത് ആരാണ്? ഭഗവാന്റെ ഉത്തമ ഭക്തന്മാരെന്ന് പറഞ്ഞ ശുദ്ധ ഭക്തന്മാര്, ഗുരുക്കന്മാര്, ആചാര്യന്മാരൊക്കെ ആ ലെവലിൽ വരുന്നവരാണ് അല്ലെ. ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തികൾ, അവർക്കൊക്കെ സേവനം ചെയ്യാം. അപ്പൊ രണ്ടു തരത്തില് സേവനം സാധിക്കും നമുക്ക്. വപു സേവ, വാണി സേവ, രണ്ടു തരത്തിൽ പറയാം. വപു സേവ എന്ന് വെച്ചാൽ ശരീരം കൊണ്ട് ചെയ്യുന്ന സേവ. അത് നമുക്ക് ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ചും ഇപ്പൊ മാതാജിമാരൊക്കെ വപു സേവ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരീരത്തിൽ നമ്മൾ ചെയ്യുന്ന സേവകളല്ലേ. ഇപ്പൊ സാധാരണ ആചാര്യന്മാരൊക്കെ സേവ ചെയ്യുന്നത് പ്രഭുക്കന്മാരായിരിക്കും സേവ ചെയ്യുന്നുണ്ടാവുക. അപ്പൊ നമ്മളെ സംബന്ധിച്ച് അതധികം എല്ലാവർക്കും പ്രാക്ടിക്കലി ചെയ്യാൻ പറ്റുന്നതായിരിക്കണം എന്നില്ല. പക്ഷെ വാണി സേവ, രണ്ടാമത്തെ സേവ, വാണി സേവ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗുരു പറയുന്നത് അനുസരിക്കുക, പിന്നെ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക. അതൊക്കെയാണ് എന്ത് പറയുന്നത്? വാണി സേവ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്യുന്ന സേവനത്തിൽ വരുന്നതാണ് ഇത്, ഒരു ശുദ്ധ ഭക്തന്റെ സേവനം എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് പറഞ്ഞ പോലെ തന്നെ ഭഗവത്ഗീത പ്രചരിപ്പിക്കുക, ഭഗവാന്റെ വാണി പ്രചരിപ്പിക്കുക. ഗുരു പറയുന്നത് നമ്മളെ അടുത്ത് എന്താണ്? ഭഗവാനെ പറിച്ച് മറ്റുള്ളവർക്ക് കൂടുതൽ അറിയിച്ചു കൊടുക്കാന്നല്ലേ പറയുന്നത്. നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ കുറിച്ച് മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുക്കാനായിട്ട് ഭഗവത്ഗീത, ഇപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അതാണ് അല്ലെ. അപ്പൊ ഭഗവത്ഗീത ക്ലാസ്സുകൾ ഉണ്ടെന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാം. എല്ലാവരോടും പറയും ഇങ്ങനെ ക്ലാസ്സുകൾ ഉണ്ട്, ഇങ്ങനത്തെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യണം. കാരണം അങ്ങനെ ജോയിൻ ചെയ്ത് അവർക്ക് അതിലൊരു ആഗ്രഹം വന്നു കഴിഞ്ഞാൽ എന്താണ്? ആ ജീവാത്മാവിന് എന്ത് കിട്ടാണ്? സാക്ഷാത്കാരത്തിനുള്ള വഴി കാണിച്ചു കൊടുക്കുകയാണ് നമ്മള്. അവർക്ക് ആ വഴി നമ്മൾ തുറന്നു കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു സേവനാണത്. കാരണം ഒരു ഇരുട്ടിലിരിക്കുന്ന ഒരു വ്യക്തിയെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാണ് നമ്മൾ ചെയ്യുന്നത് അല്ലെ. അതാണ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു സേവ അത്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഭക്തന്മാരെ സേവിക്കുന്നത് വേറെ രീതിയിൽ എന്താ പറഞ്ഞത്? ഗുരു പറയുന്നത് അനുസരിച്ചുകൊണ്ട്. ഗുരു എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു ഭഗവാന്റെ പ്രതിനിധിയാണ്, ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നു. നമ്മൾ ഭക്തിരസമസത്തിൽ പഠിക്കും അതൊക്കെ. ഭഗവാൻ തന്നെയാണ് ഗുരു എന്ന് പറയുന്നത്. അപ്പൊ ഒരു ഭക്തനെ സേവിക്കുക എന്ന് പറഞ്ഞാല് ഇപ്പൊ നമ്മളൊരു കഥ പറഞ്ഞില്ലേ, കാരണം ഭക്തനെ സേവിക്കുമ്പോഴാണ് ഭഗവാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം വരുന്നത്. ഗുരു പറയുന്നത് അനുസരിക്കുക. ഇപ്പൊ നമ്മള് ദുര്യോധനന്റെയും അർജുനന്റെയും കഥ നമ്മള് നമ്മളെ ഭഗവത്ഗീതയിൽ നമ്മൾ പറയുമ്പോ ദുര്യോധനനും അർജുനനും രണ്ടുപേരും ഭഗവാനെ കാണുന്നുണ്ട് അല്ലെ. നമ്മൾ പറഞ്ഞു ഭക്തന്മാരുടെ സംസർഗം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഭക്തി വരും എന്ന് പറഞ്ഞു അല്ലെ. പക്ഷെ അവിടെ ദുര്യോധനും അർജുനനും തമ്മിൽ വന്നൊരു വ്യത്യാസം എന്താണ്? ശരിക്കും അവർക്ക് രണ്ടുപേരും ഭഗവാന്റെ കണ്ടിട്ടുള്ളവരല്ലേ. എന്താണ് അവിടെ വ്യത്യാസം? അതെ അതെ. പിന്നെ എന്തുകൊണ്ടാണ് ദുര്യോധനന് ഭഗവാന്റെ കൃപാ കടാക്ഷം കിട്ടാതെ പോയത്? അർജുനൻ എന്തുകൊണ്ട് കിട്ടി? ദുര്യോധനന്റെ കർമ്മബലം മോശം. ഭഗവാനെ കുറ്റം പറയുക. വിജയത്തോടെ കാൽഭാഗത്തിലിരുന്നു
വൈരാഗ്യത്തോടുകൂടി അർജുനൻ ധർമ്മത്തിൽ കൂടി പ്രവർത്തിക്കുന്നു, ദുര്യോധന അധർമ്മത്തിൽ കൂടി പ്രവർത്തിക്കുന്നു. ധർമ്മത്തോടാണ് ഭഗവാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം. അത് ഓക്കെ, അതൊരു പോയിന്റ്. പിന്നെ വൈരാഗ്യ ബുദ്ധി മാതാജി, കൃഷ്ണൻ ഇത് ഒത്തീർപ്പാക്കാൻ വേണ്ടി രണ്ട് പേരെടുത്തും ചെന്നില്ലേ? അപ്പോഴേ നിങ്ങൾക്ക് ആരെ വേണമെന്ന് ചോദിച്ചില്ലേ? അപ്പോഴേ അർജുനനെ തിരഞ്ഞെടുത്തത് ഭഗവാനെയാണ്. മറ്റവര് ആയുധബലത്തെയാണ് തിരഞ്ഞെടുത്തത്. അതെ. പിന്നെ അത് കൂടാതെ ഒരു പോയിന്റ് ഉണ്ട്. അർജുനൻ ഗുരുവിന്റെ ഉപദേശം അനുസരിച്ചിട്ടാണ് പ്രവർത്തിച്ചത്, ദുര്യോധനൻ ഗുരുവിന്റെ ഉപദേശം അനുസരിച്ചില്ല. അതായത് ാണ് കാരണം കാരണം വെച്ചിട്ടുണ്ടെങ്കില് ഇവരോട് ദുര്യോധനോട് ദുര്യോധന്റെ ഗുരു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് നീ ചെയ്യണ്ടെന്ന് പറഞ്ഞിരുന്നു. ആ ഗുരുവിന്റെ ഉപദേശം ആര് കേട്ടില്ല അവിടെ? ദുര്യോധനൻ കേട്ടില്ല. കാരണം ഗുരുവിന്റെ കടാക്ഷം ഉണ്ടെങ്കിലാണ് ഗുരുവിന് സാധിക്കും ഭഗവാനിലേക്ക് എത്തിക്കാനായിട്ട്. കാരണം ഗുരുവിന്റെ റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. ഭഗവാന്റെ അടുത്തേക്ക് ചെല്ലുമ്പോ ഫസ്റ്റ് ഭഗവാൻ ചോദിക്കും, നമ്മളവിടെ പരിചയപ്പെടുത്തി കൊടുക്കാൻ ഒരാള് വേണം. നമ്മളത്ര ഇല്ലല്ലോ ഭഗവാന്. അപ്പൊ നമ്മളെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് ആരാണ്? അങ്ങനെ ഒരു ശുദ്ധഭക്തനായിരിക്കും നമ്മളെ കൊടുക്കുന്നത്. അപ്പൊ കാരണം ആ ഒരു ശുദ്ധഭക്തനെ ഭഗവാന് പരിചയം ഉണ്ടാവും, നമ്മളെ പരിചയം ഉണ്ടാവില്ല. അപ്പൊ ആ ശുദ്ധഭക്തൻ പറയും, ഇവര് കുഴപ്പമില്ല, എനിക്ക് അറിയാവുന്നതാണെന്ന് അവിടെ റെക്കമെൻഡ് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് അവിടെ സീറ്റ് കിട്ടുന്നത്. അപ്പൊ അത് ദുര്യോധനൻ തെറ്റിച്ചു. ഫസ്റ്റ് പോയിന്റ് അവിടെയാണ് വരുന്നത്. കാരണം ആ ഗുരു പറയുന്നത് ദുര്യോധനൻ അനുസരിച്ച്. അപ്പൊ അവിടെ നിന്ന് അങ്ങോട്ട് ദുര്യോധനന് പ്രോബ്ലം സ്റ്റാർട്ട് ചെയ്യുന്നത്. ലാസ്റ്റ് ഗുരുവിന്റെ വാക്കിനെ ധിക്കരിക്കാൻ ഭഗവാനിലേക്കുള്ള വഴി വെട്ടുന്നത് ഗുരുവാണ്. ഭഗവാനിലേക്കുള്ള വഴി വെട്ടുന്നത് ഗുരുവാണെന്ന്. ഗുരു ഇല്ലാതെ നമ്മളിപ്പോ ഭക്തിരസാമൃതത്തിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ പഠിക്കും. നമുക്ക് അതിൽ 64 നിയാമക തത്വങ്ങൾ പറയുന്നുണ്ട്. അതില് ഫസ്റ്റത്തെ പറയുന്നത് ഗുരുവിനെ ആശ്രയിക്കാന്നാ പറയുന്നത്. ഗുരു ആശ്രയം എടുക്കുമ്പോഴാണ് നമുക്ക് പിന്നെയുള്ള കാര്യങ്ങൾ നമുക്ക് തുടങ്ങുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കും, അപ്പൊ ഗുരു ആശ്രയം എടുക്കാത്തൊരു മുഴുവൻ ഇപ്പൊ നാമം ജപിച്ചതൊക്കെ വേസ്റ്റ് അല്ലെന്ന് ചിന്തിക്കും. അങ്ങനെയല്ല. അതുവരെ നമ്മുടെ ഗുരു ആരാണ്? ശ്രീല പ്രഭുപാദരാണ്. കാരണം ശ്രീല പ്രഭുപാദർ പറഞ്ഞതനുസരിച്ചാണ് നമ്മൾ 16 റൗണ്ട് നാമം ജപിക്കാൻ തുടങ്ങിയത്. 16 നാമം ജപിക്കുന്നത്, യമനിയമങ്ങളൊക്കെ പാലിക്കുന്ന ശാസ്ത്രങ്ങളിലുള്ള കാര്യം നമുക്ക് പറഞ്ഞു തന്നത് പ്രഭുപാദരാണ്. അതുകൊണ്ട് നമുക്കിപ്പോ നമ്മുടെ ഗുരു ശ്രീല പ്രഭുപാദരാന്ന് പറയാം. പക്ഷെ എന്നാലും നമുക്ക് ആര് വേണം? യഥാർത്ഥത്തിൽ നമുക്കൊരു ഗുരു വേണം. ആ ഗുരുവിന്റെ വഴി പോകുമ്പോഴാണ് നമുക്ക് ആ വഴി കറക്റ്റ് ആയിട്ട് മുന്നിൽ തെളിയിച്ചു തരാൻ ഒരാൾ വേണം, അല്ലെ? നമ്മൾ ഇഷ്ടത്തിന് തപ്പി തടഞ്ഞു പോയി കഴിഞ്ഞാൽ എവിടെയെങ്കിലും നമ്മൾ വീഴും, സ്വാഭാവികമാണത്. ആ ഇരുട്ടിന്ന് നമുക്ക് പുറത്തേക്ക് കാണിച്ചു തരാനായിട്ട് ഒരു വ്യക്തി വേണം നമുക്ക് അവിടെ. അതാണ് നമ്മുടെ ഗുരുവായിട്ട് വരുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അറ്റ്ലീസ്റ്റ് ദീക്ഷ എടുക്കാൻ സാധിച്ചില്ലെങ്കിലും ഗുരു ആശ്രയം നമുക്ക് എടുക്കാം. ഗുരു ആശ്രയം നമ്മൾ എടുക്കണം എല്ലാവരും. കാരണം ഇപ്പൊ നമുക്ക് എന്തായി? ആധികാരികത്വം വന്നു അവിടെ. ഗുരുവിന്റെ ഒരു ആധികാരികത്വം വന്നു. നമുക്ക് ആ വഴി കാണിച്ചു തരാണ്. നമുക്ക് ആശ്രയമായി ഓൾറെഡി, അല്ലെ? അപ്പൊ ആശ്രയമായി കഴിഞ്ഞാൽ പിന്നെ എന്തായി? നമ്മൾ എന്തായാലും ആ ഗുരു നമ്മളെ ശ്രദ്ധിക്കും. അറിയില്ല എന്ന് പറയില്ല, അവിടെ ചെല്ലുമ്പോ പരിചയമില്ല എന്ന് പറയില്ല. ഇത്രയും പറയുള്ളൂ, അവര് ദീക്ഷ എടുത്തിട്ടില്ല എന്നേ പറയുള്ളൂ. പരിചയമില്ല എന്ന് പറയില്ലല്ലോ നമ്മള്. അത്രയെങ്കിലും നമുക്ക് വിചാരിക്കാം. അപ്പൊ നമുക്ക് പിന്നെ ഒന്നും കൂടി നമുക്കും ഒരു ധൈര്യമാവും. നമുക്കത് ചെയ്യണം എന്നുള്ളൊരു തോന്നൽ നമ്മുടെ ഉള്ളിൽ വരും. അപ്പൊ അതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? അത്രയെങ്കിലും നമ്മൾ ചെയ്തു പോകാനായിട്ട് ശ്രമിക്കുക. കാരണം ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നതാണ് നമ്മൾ യമനിയമങ്ങൾ പാലിക്കേണ്ടതാണെന്നും. അല്ലാതെ ശ്രീല പ്രഭുപാദരുടെ ഇഷ്ടത്തിന് കൊണ്ടുവന്നതല്ലല്ലോ ഇതൊന്നും. ശ്രീല പ്രഭുപാദർ പറഞ്ഞ കാര്യങ്ങളും ശാസ്ത്രങ്ങളിലുള്ളത് പറഞ്ഞിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എന്തിനുള്ള ഇതുണ്ട്? ആചാര്യന്മാർക്ക് അത് തിരുത്താനും മാറ്റാനുള്ള കഴിവുണ്ട്. അപ്പൊ പ്രഭുപാദർ 64 റൗണ്ട് നാമം ജപിക്കാന്നുള്ളത് നമുക്ക് വേണ്ടിയിട്ട് 16 ആക്കി കുറച്ചു തന്നു. അത്ര മാത്രമാണ് ശ്രീല പ്രഭുപാദർ ചെയ്തത്. നമ്മളെ പോലുള്ളവരെ കണ്ടിട്ടാണ് പ്രഭുപാദർ ആദ്യമേ തന്നെ കുറച്ചത്. നമ്മളൊക്കെ പോലുള്ളവരെ കണ്ടിട്ട്. കാരണം ഈ 16 എണ്ണം തന്നെ നമ്മൾ കഷ്ടപ്പെട്ടാ ചെയ്യേണ്ടത്. 64 എണ്ണം എങ്ങാനും ചെയ്യേണ്ട ഒരു അവസ്ഥയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ കേരളത്തിലുള്ളവർക്ക് വേണ്ടിയാ മാതാജി കുറച്ചത് പ്രഭുപാദ്? വേണിച്ച് നമ്മളങ്ങനെ ആക്കിയിട്ടുണ്ടാവും. ഇത് കേരളത്തിലുള്ളവർക്ക് ബാധകാന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ മാറ്റി തന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് എവിടെയാണ്? നമ്മുടെ 17ാമത്തെ മന്ത്രത്തിലാണ് നമ്മൾ നിൽക്കണം, അല്ലെ? അപ്പൊ ഭഗവാനോടുള്ള പ്രാർത്ഥന അതാണ് ഏത്? 17ാമത്തെ മന്ത്രം. ഈ മന്ത്രം നമ്മൾ എപ്പോഴും ഓർക്കുക. കാരണം ഇങ്ങനെ ഒരു പ്രാർത്ഥന നമുക്ക് കാണേണ്ടി വരും എന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. ഇതേ ആവശ്യമുള്ളൂ.
കാരണം ഇത് ചെയ്താല് അപ്പൊ നമ്മൾ അടുത്തൊരു ചോദ്യം വരും, ആ സമയത്ത് നമുക്കിത് ഓർമ്മ ഉണ്ടാവുമെന്ന് പ്രാർത്ഥിക്കാനായിട്ട്, അല്ലെ? നമ്മൾ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഓർക്കണ്ട, ഭഗവാൻ ഓർത്തോളും. അഥവാ നമുക്ക് ഓർമ്മയില്ലെങ്കിലും, കാരണം ആ സമയത്ത് നമ്മുടെ അവസ്ഥ എന്താണെന്ന് നമുക്ക് അറിയില്ലല്ലോ. പക്ഷെ നമ്മൾ ഓർക്കണ്ട, ഭഗവാൻ ഓർത്തോളും. നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഭഗവാൻ ഓർമ്മ ഉണ്ടാവുമല്ലോ ഇവരിങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണെന്നുള്ളത്. അല്ലെങ്കിൽ നമ്മൾ ഓർമ്മ ഉണ്ടാവില്ല. അതുകൊണ്ട് ഭഗവാൻ വിചാരിച്ച നമ്മൾ ഓർപ്പിക്കില്ലേ മാതാജി? പക്ഷെ കുറച്ച് നമ്മൾ ചെയ്യണം മാതാജി. നമ്മൾ ഓർപ്പിക്കുമല്ലോ. അല്ല, അതും പ്രശ്നമാണല്ലോ. ഇത്രയും പേരാകുമ്പോ ഭഗവാന് കുറച്ച് പാടല്ലേ. കുറച്ച് നമ്മൾ അങ്ങോട്ട് ചെയ്യുമ്പോഴല്ലേ ഭഗവാൻ ഓർപ്പിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ആഗ്രഹിക്കുന്ന അനുസരിച്ചാണ് ഭഗവാൻ ചെയ്യുന്നത്. ഭഗവാൻ അവിടെ മിണ്ടാതിരിക്കുകയാണ്. നമുക്ക് ആഗ്രഹം ഉണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഭഗവാൻ അത് ചെയ്യേണ്ട ആവശ്യമുള്ളല്ലോ. നമ്മൾ വിചാരിക്കും ഭഗവാൻ വേണിച്ച് ഓർമ്മിപ്പിച്ചുകൂടായിരുന്നു. അപ്പൊ ഭഗവാൻ വിചാരിക്കും അവർക്ക് വേണ്ടാന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് അവർ മിണ്ടാതിരിക്കുന്നത്. നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിലാണ് നമ്മളിത് ചെയ്യുമ്പോഴാണ് പിന്നെ ഭഗവാൻ ഓർമ്മിക്കുന്നത്. നമ്മുടെ പ്രാർത്ഥന ഇതല്ലേ മാതാജി? ഞാൻ പ്രാർത്ഥിക്കുന്നത് അങ്ങനെ അവസാന സമയത്ത് ഭഗവാനെ ഓർക്കണേ, ഭഗവാനെ സ്മരിക്കാൻ സാധിക്കണേ. കാരണം ആ സമയത്ത് ചെയ്താലേ കാര്യമുള്ളൂ. ഇത്രയും നമ്മൾ ചെയ്യുന്നത് മുഴുവനും അതിലേക്കുള്ള വഴിക്കാണ്. അല്ലെങ്കിൽ നമ്മൾ ഇപ്പൊ ഓർത്തില്ലെങ്കിൽ അപ്പോഴും ഓർക്കാൻ പറ്റില്ല നമുക്ക്. അപ്പൊ നമ്മളെ വരുന്ന ചോദ്യങ്ങളാണ് അതൊക്കെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ പിന്നെ ഇതിന് ഇപ്പൊ ചെയ്യണം, അപ്പൊ ചെയ്താ പോരെന്ന്. അപ്പൊ ഓർക്കണമെങ്കിൽ ഇപ്പൊ ചെയ്താലേ ഇപ്പൊ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് തോന്നുള്ളൂ. അതെ, അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാവില്ല. അഭ്യാസേന തുകയാന്നല്ലോ പറയുന്നത്. അതെ അതെ അഭ്യാസം ചെയ്യണമെന്നല്ലോ പറയുന്നത്. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാ, നമ്മൾ ഓർക്കാനായിട്ട് ഇതൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുപോകണം. അപ്പൊ ഈ ഒരു പ്രാർത്ഥന കൂടി നമുക്ക് എടുത്തിട്ട് നിർത്താം. നമ്മൾ കുറെ ഇതിനെപ്പറ്റി പറഞ്ഞാലുണ്ട്. മാതാജി ഞാൻ ലീവ് ചെയ്യുവാണേ, ഞാൻ ഗുരുവായൂർക്ക് പോവാ. ശരി മാതാജി, ഹരേ കൃഷ്ണ. ഞാനും വരുന്നുണ്ട് മാതാജി ഗുരുവായൂർക്ക്. ഇതൊരു കല്യാണത്തിനാണ്. അതെയോ? ഞാൻ ഉച്ചയായിട്ട് പുറപ്പെട്ടു, തിങ്കളാഴ്ച തിരിച്ചു പോയി. 7:30 വണ്ടി വരും, 7:30. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജിയുടെ ക്ലാസ് കട്ട് ചെയ്യാൻ മടിയായിട്ട് നോക്കി ഇരിക്കുകയായിരുന്നു. ഹരേ കൃഷ്ണ. ഒരു ഡൗട്ട് ഉണ്ടായിരുന്നേ, ഒരു സംശയം ഉണ്ടായിരുന്നു. പ്രഭുതൊന്നും എടുത്തോട്ടെ ഞാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായുരനിലമൃതം അധേദം ഭസ്മാന്തം ശരീരം. ഓം ക്രതോ സ്മര സ്മരാകൃതം സ്മര ക്രതോ സ്മരാകൃതം സ്മര. വായുരനിലമൃതം അധേദം ഭസ്മാന്തം ശരീരം. ഓം ക്രതോ സ്മരാകൃതം സ്മര ക്രതോ സ്മരം കൃതാ സ്മര. ഹരേ കൃഷ്ണ. എന്നോട് പറഞ്ഞത്, ഈ ശരീരം ഭസ്മമായി തീരട്ടെ, എന്റെ പ്രാണവായു പ്രപഞ്ചവ്യാപിയായ വായുവിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തിൽ അല്ലയോ ഭഗവാനെ, എന്റെ എല്ലാ കൃത്യങ്ങളെയും അങ്ങ് സ്മരിക്കണമേ. അങ്ങ് ആത്യന്തിക ഭോക്താവാകയാൽ ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണമേ. ഇതെല്ലാവരും പഠിക്കേണ്ടതാണ് കേട്ടോ. എന്തായാലും ബാക്കി 10-17 മന്ത്രം ഓർത്തില്ലെങ്കിലും ഇത് നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ഈ ശരീരം ഭസ്മമായി തീരട്ടെ, എന്റെ പ്രാണവായു പ്രപഞ്ചവ്യാപിയായ വായുവിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തിൽ അല്ലയോ ഭഗവാനെ, എന്റെ എല്ലാ കൃത്യങ്ങളെയും അങ്ങ് സ്മരിക്കണമേ. അങ്ങ് ആത്യന്തിക ഭോക്താവായത് കൊണ്ട് അങ്ങേക്ക് ഞാൻ ചെയ്തത് എല്ലാം അങ്ങ് ഓർക്കണേ. അപ്പൊ ഭഗവാനോടുള്ള പ്രാർത്ഥനയാണെന്ന് പറഞ്ഞു. മരണസമയത്ത് ഭസ്മമായി തീരട്ടെ എന്നാ പറയണേ അല്ലെ. എന്റെ ശരീരം ഭസ്മമായി തീരട്ടെ, പ്രാണവായു പ്രപഞ്ചത്തിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തിൽ ഞാൻ ചെയ്ത എല്ലാ കൃത്യങ്ങളും അങ്ങ് സ്മരിക്കണമേ. ഞാൻ എന്താണ് പറഞ്ഞത്, അങ്ങ് ആരാണ്? നിയന്താവാണ്, പരമഭോക്താവായതുകൊണ്ട് അങ്ങേക്ക് വേണ്ടി ഞാൻ ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. മനസ്സിലായോ? ഹരേ കൃഷ്ണ. എല്ലാവരും മനസ്സിലായി മാതാജി. ഇനി അടുത്തത് വിവർത്തനം പറയുന്നത്, ഭൗതിക ശരീരം ഒരു വസ്ത്രം മാത്രമാണ്. ശരീരം നശിക്കുന്നതോടുകൂടി ഒരു ജീവി പൂർണ്ണമായും നശിക്കുന്നില്ല, വ്യക്തിത്വവും നശിക്കുന്നില്ല എന്ന് ഭഗവത്ഗീത 2:20 പറയുന്നു. അപ്പൊ നമുക്കറിയാം അല്ലെ, ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുള്ളതാണത്. ശരീരം എന്ന് പറയുന്നത് ഒരു വസ്ത്രം പോലെ, അതിന്റെ ഒരു എന്താ പറയാ, പുറച്ചട്ടം. ശരീരം നശിക്കുന്നു, പക്ഷെ ആത്മാവ് എന്തില്ല, നശിക്കുന്നില്ല. ഒരു ജീവിയുടെ വ്യക്തിത്വം നിർഗുണമോ അരൂപമോ അല്ല, മറിച്ച് ഭൗതിക ശരീരത്തിന് കൃത്യമായ രൂപമില്ല. നാശമില്ലാത്ത ജീവന്റെ ആവശ്യമനുസരിച്ചുള്ള രൂപം കൈക്കൊള്ളുന്നു. അപ്പൊ നമുക്കറിയാം, നമ്മുടെ ആത്മാവ് എന്ന് പറഞ്ഞത് സ്ഥിരമായിട്ടുള്ളതാണ്. പക്ഷെ ഈ ശരീരം എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ടുള്ളതല്ല. അപ്പൊ അതിനെന്തില്ല, അതിന് സ്ഥിരമായിട്ടുള്ള രൂപമില്ല. ചിലപ്പോ ഇന്ന് നമ്മൾ കാണുന്നത് മനുഷ്യ ശരീരത്തിലായിരിക്കും,
പക്ഷെ അടുത്തത് നമ്മൾ കാണുന്നത് ഒരു മൃഗത്തിന്റെ ശരീരത്തിലാകാം, പിന്നത്തെ നമ്മൾ കാണുന്നത് ഒരു പക്ഷിയുടെ ശരീരത്തിലാവാം. അപ്പൊ എന്താണ് അതിന്റെ കൃത്യമായിട്ടൊരു രൂപം അതിനില്ല, ആ ശരീരത്തിനില്ല. ഭൗതിക ശരീരം എന്ന് പറയുന്നത് പല പല രൂപത്തിലൂടെ കടന്നു പോകാം. പക്ഷെ ആത്മാവ് എന്ന് പറയുന്നത് നാശമില്ലാത്തതാണ്. പക്ഷെ അതിന്റെ ആ പുറം രൂപം, ആ രൂപം എന്ന് പറയുന്നത് ഇന്ന് മനുഷ്യനാകാം, നാളെ പക്ഷിയാകാം, പിന്നെ മൃഗമാകാം. അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് അത് മാറിക്കൊണ്ടേയിരിക്കും. ഭൗതിക ശരീരം നഷ്ടപ്പെട്ടതിന് ശേഷം ജീവിക്ക് അസ്തിത്വമുണ്ടെന്ന് ഈ മന്ത്രം ഉറപ്പിച്ചു പറയുന്നു. അപ്പൊ ഈ മന്ത്രത്തിലൂടെ എന്താ പറയുന്നത്? നമ്മുടെ ഭൗതിക ശരീരം നഷ്ടപ്പെട്ടതിന് ശേഷം ആ ജീവാത്മാവിന് അസ്തിത്വമുണ്ടെന്നുള്ളതാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. നമുക്ക് മനസ്സിലാക്കാം അല്ലെ? കാരണം ശരീരം ഭസ്മമായി തീർന്നു, പ്രാണവായു പ്രപഞ്ചത്തിൽ അലിഞ്ഞു ചേർന്നു. അപ്പൊ അപ്പോഴും എന്തുണ്ട്? നമുക്ക് ണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പ്രാർത്ഥന അവിടെ വരുന്നത് അല്ലെ? ജീവികളുടെ ഇന്ദ്രിയ സന്ദർപ്പണ വിനവാസനയ്ക്കനുസരിച്ച് പ്രകൃതി പല ദേഹങ്ങളെ സൃഷ്ടിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്ദ്രിയ സന്ദർപ്പണത്തിനനുസരിച്ചാണ് നമ്മുടെ പ്രകൃതി എന്ത് ചെയ്യുന്നത്? പലതരത്തിലുള്ള ദേഹങ്ങളെ സൃഷ്ടിക്കുന്നു. അമേധ്യം ഭുജിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജീവിക്ക് അതിനനുസരിച്ചുള്ള പന്നിയുടെ ശരീരം കിട്ടും. നമ്മൾ എങ്ങനെയാണോ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ചുള്ള ശരീരം കിട്ടും. പിന്നെ മാംസം ഭുജിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അതിന് പറ്റിയ ശരീരം കിട്ടും. മനുഷ്യജീവിയുടെ പല്ലുകളുടെ വ്യത്യാസം വേറെ രീതിയിലാണ്. അവ അമേധ്യമോ മാംസമോ ഭുജിക്കുന്നതിന് പറ്റിയതല്ല. അപ്പൊ മനുഷ്യന്റെ പല്ലുകളുടെ പ്രത്യേകത എന്താണ്? അത് വേറെ തരത്തിലുള്ളതാണ്. അതിന് മാംസം കഴിക്കാനോ അമേധ്യം കഴിക്കാനോ സാധിക്കില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ മാംസം കഴിക്കും. നമുക്ക് പറ്റിയതല്ലാന്ന് പറയുന്നുണ്ട്, പക്ഷെ അത് കഴിക്കും. ഏറ്റവും പ്രാകൃതമായ അവസ്ഥയിൽ പോലും മനുഷ്യൻ എന്ത് കഴിക്കില്ല? അമേധ്യം കഴിക്കില്ല. എന്നുവെച്ചാൽ അമേധ്യം എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ മലം, അവശിഷ്ടങ്ങൾ കഴിക്കില്ല. പക്ഷെ പഴങ്ങളും സസ്യവർഗ്ഗങ്ങളും കടിച്ചു മുറിക്കാനും ചവയ്ക്കാനും ഉതകുന്ന രീതിയിലാണ് മനുഷ്യന്റെ പല്ലുകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ നമ്മള് കഴിക്കേണ്ടത് എന്താണ്? പഴവർഗ്ഗങ്ങളും സസ്യവർഗ്ഗങ്ങളും അതൊക്കെയാണ് നമ്മൾ കഴിക്കേണ്ടത്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു? മാംസം കഴിക്കുന്നു അല്ലെ? നമ്മുടെ പല്ലുകൾ അതിന് രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ എന്നാലും നമുക്ക് പറ്റാവുന്നതിന്റെ മാക്സിമം നമ്മൾ ചെയ്യാൻ നോക്കുന്നു. മൃഗങ്ങളുടെയും മനുഷ്യരുടെയും ഭൗതിക ശരീരങ്ങൾ ജീവാത്മാവിന്റെ ബാഹ്യ ആവരണങ്ങളാണ്. ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്നതിനുള്ള വാസനയ്ക്കനുസരിച്ച് അവ മാറുന്നു. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്നതിനനുസരിച്ചാണ് നമ്മൾ എന്ത് സംഭവിക്കുന്നത്? പിന്നത്തെ ജന്മത്തില് നമ്മുടെ ശരീരങ്ങള് തീരുമാനിക്കപ്പെടുന്നത്. നമ്മൾ പ്രവർത്തിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരം മാറുന്നു. സംസാര ചക്രത്തിൽ ജീവിയുടെ ശരീരം ഒന്നൊന്നായി മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മുടെ ശരീരം ഓരോന്നായിട്ട് മാറിക്കൊണ്ടേയിരിക്കും. ലോകം മുഴുവൻ ജലമായിരുന്നപ്പോൾ ജീവസത്തുകൾ ജീവിയുടെ രൂപം കൈക്കൊണ്ടു. പക്ഷികളായതിനെ തുടർന്ന് മൃഗങ്ങളുടെയും ഒടുവിൽ മനുഷ്യനായും ജീവാനായി രൂപാന്തരപ്പെട്ടു. അപ്പൊ ഫുള്ള് ജലമായിരുന്നപ്പോൾ എന്താണ്? ജലജീവികളുടെ രൂപം, പിന്നെ പക്ഷികളായി, പിന്നെ മൃഗങ്ങളായി, പിന്നെ മനുഷ്യനായിട്ട് മാറിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ എപ്രകാരമാണോ ഭൗതിക പ്രകൃതി അതിനനുസരിച്ചുള്ള ശരീരം നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. സസ്യങ്ങളുടെയും അതിനുശേഷം കൃമികളുടെയും അനന്തരം പക്ഷികളുടെയും തുടർന്ന് മൃഗങ്ങളുടെയും രൂപാന്തരപ്പെട്ടു. ഇപ്പൊ പറഞ്ഞു തന്നെ, ഒരു ജീവി അതിന്റെ ഭൗതിക ശരീരം ഇന്നല്ലെങ്കിൽ നാളെ ഉപേക്ഷിക്കുന്നു. അത് ദഹിച്ച് ചാമ്പലായി തീരാനുള്ളതാണ്. നമ്മുടെ ശരീരം നശിക്കാനുള്ളതാണ്. അതിലെ പ്രാണവായു അനശ്വരമായി പ്രപഞ്ചവായുവിൽ ലയിക്കും. ആത്മാവ് ഒരു ചക്രത്തിൽ നിന്നും മറ്റൊരു ചക്രത്തിലേക്ക് കയറുന്നതായും ഒടുവിൽ ബ്രഹ്മരന്ധ്രത്തിൽ എത്തുന്നതായും ഗണിക്കപ്പെടുന്നു. അപ്പൊ ആത്മാവ് എന്ത് ചെയ്യും? ഒരുത്തിൽ നിന്ന് മറ്റൊരുത്തിലേക്ക് കയറും. ഒടുവിൽ എന്തിലെത്തും? ബ്രഹ്മരന്ധ്രത്തിൽ എത്തുന്നതായിട്ട് ഗണിക്കപ്പെടുന്നു. ബ്രഹ്മരന്ധ്രമാണ് ഏറ്റവും ഉയർന്ന ചക്രം. ആ സ്ഥലത്ത് നിന്ന് ഇഷ്ടാനുസരണമുള്ള ലോകത്തിലേക്ക് തന്നെ എത്തിക്കുവാൻ യോഗിക്ക് കഴിയുന്നു. അപ്പൊ ഈ ബ്രഹ്മരന്ധ്രമാണ് എന്ന് പറയുന്നത് ഏറ്റവും ഉയർന്ന തലത്തിലിട്ട് പറയുന്നത്. അപ്പൊ ഈ ആത്മാവ് നമുക്ക് ശരീരം പറയുമ്പോൾ സൂക്ഷ്മ ശരീരമുണ്ട്, സ്ഥൂല ശരീരമുണ്ട്. ഈ സ്ഥൂല ശരീരം ഇവിടെ നശിച്ചു പോകും. ഈ സൂക്ഷ്മ ശരീരം, മനുഷ്യ ബുദ്ധി, മിഥ്യാഹങ്കാരം, ഇതിനെയും കൊണ്ടാണ് എന്ത് പോകുന്നത്? ഈ ആത്മാവ് പോകുന്നത്. അതിനുശേഷം അവിടെ ചെല്ലുമ്പോൾ എന്താണ്? നമ്മള് ഒരു നദി ഉണ്ടല്ലോ, വിരജ നദി അല്ലെ? അവിടെ അത് കവർ ചെയ്ത് പോകുമ്പോ അവിടെയാണ് എന്ത് സംഭവിക്കുന്നത്? നമ്മള് ചെല്ലുമ്പോ നമുക്ക് അവിടെ റെഡി ആയിട്ടുണ്ടാവും അടുത്ത ചിലപ്പോ ശരീരം. അതിങ്ങനെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ടാവും നമ്മൾ ചെയ്ത കർമ്മ അനുസരിച്ച്. ചിലപ്പോ നമുക്ക് പെട്ടെന്നൊരു ശരീരം കിട്ടാം. ചിലപ്പോ നമുക്ക് എന്ത് സംഭവിക്കും? കുറെ നാള് നമ്മള് വെയിറ്റ് ചെയ്യേണ്ടി വരും. കുറെ നമ്മള് കഴിഞ്ഞിട്ടായിരിക്കും നമുക്കൊരു ശരീരം കിട്ടുന്നത്.
അതൊക്കെ എന്തിനാൽ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്? നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ചാണ്. നമ്മൾ ഇപ്പൊ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ചാണ് അടുത്ത ജന്മത്തെ നമ്മുടെ ശരീരം തീരുമാനിക്കപ്പെടുന്നതൊക്കെ. ഭൗതിക പ്രകൃതി ഒരു ജീവനെ അതിന്റെ ഇന്ദ്രിയ സന്ദർപ്പണത്തിൽ അഭിലാഷണങ്ങൾക്കനുസരിച്ച് വ്യത്യസ്ത ശരീരങ്ങൾ സ്വീകരിക്കുന്നതിന് നിർബന്ധിക്കുന്നു. അപ്പൊ ഭൗതിക പ്രകൃതി ഒരു ജീവാത്മാവിന് നമ്മുടെ ഇന്ദ്രിയ ആസ്വാദനത്തിനനുസരിച്ച് പലതരത്തിലുള്ള ശരീരങ്ങൾ സ്വീകരിക്കുന്നതിന് നിർബന്ധിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പൊ നമ്മുടെ അഭിലാഷങ്ങൾക്കനുസരിച്ച് ഓരോ ജീവാത്മാവിനും പലതരത്തിലുള്ള ശരീരം കൈക്കൊള്ളേണ്ടതായിട്ട് വരും. ബുദ്ധിമാനായ മനുഷ്യൻ ഈ ശരീരം വൈവത്യത്തിലല്ല ആത്മീയ വ്യക്തിത്വത്തിലാണ് ഏകത്വം ദർശിക്കുന്നത്. ബുദ്ധിമാന്മാർക്കറിയാം എന്ത്? ഈ ശരീരത്തിലല്ല നമ്മൾ നോക്കേണ്ടത്, നമ്മൾ ആത്മീയമായിട്ടുള്ള വ്യക്തിത്വമാണ് നമ്മൾ നോക്കേണ്ടതെന്ന് ആർക്കറിയാം? ബുദ്ധിമാനായ മനുഷ്യൻ അറിയാനായിട്ട് സാധിക്കും. ഒരു ജീവൻ പന്നിയുടെ രൂപത്തിലായാലും ദേവന്റെ രൂപത്തിലായാലും അതിൽ സ്ഫുരിക്കുന്ന സർവേശ്വരനായ ഭഗവാന്റെ അംശമാണ് ആത്മീയ സ്ഫുലിംഗം ഒന്ന് തന്നെയുമാണ്. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? ഏത് ശരീരത്തിലിരുന്നാലും മനുഷ്യനായാലും മൃഗമായാലും ദേവനായാലും എല്ലാവരിലും എന്തുണ്ട്? ആ ഭഗവാൻ സർവേശ്വരനായ ഭഗവാന്റെ അംശമായിട്ടുള്ള ആത്മീയ സ്ഫുലിംഗം എന്ന് തന്നെയാണ്, ഒന്ന് തന്നെയാണ്. എല്ലാവരുടെ ഉള്ളിലിരിക്കുന്നത് പരമാത്മാവ്, ഒരേ പരമാത്മാവാണ് എല്ലാ ജീവാത്മാക്കളുടെ ഉള്ളിലും ഇരിക്കുന്നത്. ഭഗവത്ഗീതയുടെ 7:19 പ്രസ്താവന അനുസരിച്ച് ഒരു മനുഷ്യൻ ഏറ്റവും പൂർണ്ണനായി തീരുന്നത് വളരെ ജന്മങ്ങളിൽ സമാർജിച്ച സംസ്കാരത്തിന്റെ വിജ്ഞാനത്തിന്റെയും ഫലമായിട്ടാണ്. ഭഗവത്ഗീതയിൽ പറയുന്നതനുസരിച്ച് ഒരു മനുഷ്യൻ ഏറ്റവും പൂർണ്ണനായിട്ട് തീരുന്നത് എപ്പോഴാണ്? വളരെ ജന്മങ്ങളിൽ സമാർജിച്ച വിജ്ഞാനത്തിന്റെയും ഫലമായിട്ടാണ്. അത്തരത്തിലേക്ക് ഉയർന്നു വന്നിട്ടുള്ള മനുഷ്യൻ തന്റെ എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുന്നു. അപ്പൊ ഭഗവത്ഗീതയിൽ പറഞ്ഞതനുസരിച്ച് ഒരു ഭക്തൻ പൂർണ്ണനായിട്ട് തീരുന്നത്, ഒരു മനുഷ്യൻ പൂർണ്ണനായിട്ട് തീരുന്നത് ജന്മങ്ങളിൽ സമാർജിച്ച വിജ്ഞാനത്തിന്റെയും സംസ്കാരത്തിന്റെയും ലക്ഷണം ഫലമായിട്ടാണ് ഒരു വ്യക്തി പൂർണ്ണനായിത്തീരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു മനുഷ്യൻ എന്ത് ചെയ്യും? എല്ലാം ഭഗവാനിലേക്ക് സമർപ്പിക്കും. നമുക്ക് ഇതുവരെ എടുത്താ പോരാ, ഇനി ഇത് കുറച്ചുകൂടി ഉണ്ട്. അവന്റെ വിജ്ഞാനവും സംസ്കാരവും പൂർണ്ണതയിൽ എത്തുന്നത് വസുദേവനിൽ അർപ്പണ ബുദ്ധി ഉണ്ടാകുന്ന അവസരത്തിൽ മാത്രമാണ്. അപ്പൊ ഒരു വ്യക്തിയുടെ വിജ്ഞാനം സംസ്കാരം പൂർണ്ണതയിൽ എത്തുന്ന എപ്പോഴാണ്? ഭഗവാനിൽ അർപ്പണ ബുദ്ധി ഉണ്ടാകുമ്പോഴാണ്. ആ അവസരത്തിലാണ് ആ വിജ്ഞാനവും സംസ്കാരവും പൂർണ്ണതയിലെത്തുക. അപ്പൊ ഒരു വ്യക്തിയുടെ പൂർണ്ണത എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഭഗവാനില് അർപ്പണ ബുദ്ധി ഉണ്ടാകുമ്പോഴാണ് അത് പരിപൂർണമാകുന്നത്. ഹരേ കൃഷ്ണ, നമുക്ക് ഉടച്ചു നിർത്താം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചാകൽപക രൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗരപ്രമാനന്ദേ ഹരി ഹരി ബോൽ. 16ാമത്തെ അല്ലേ ക്വസ്റ്റ്യൻ ആൻസർ നോക്കേണ്ടത്? 16ാമത്തെ നോക്കാം. 16ാമത്തെ മന്ത്രത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? 16ാമത്തെ മന്ത്രം ഭഗവാന്റെ ബ്രഹ്മജ്യോതി മാറ്റിയിട്ട് ഭഗവാന്റെ രൂപം കാണിക്കാനായിട്ട് അല്ലെ, രൂപം ദർശിക്കാൻ സാധിക്കണേന്നാണ് പ്രാർത്ഥിക്കുന്നത് അല്ലെ? അവിടുത്തെ ഭഗവാന്റെ ബ്രഹ്മജ്യോതി മാറ്റി നിങ്ങളുടെ രൂപം കാണിച്ചു തരണമെന്ന് സർവേശ്വരനായ പ്രാർത്ഥിക്കുന്നു. ഭഗവാനും ജീവജാലങ്ങളും ഗുണപരമായി ഒരുപോലെയാണ്. ഭഗവാൻ വസിക്കുന്ന ആധ്യാത്മിക ലോകത്തിന്റെ പേര് ഗോലോക വൃന്ദാവനം. ബ്രഹ്മസംഹിത 5:29 എന്താ പറഞ്ഞിരിക്കുന്നത്? ചിന്താമണി കൽപവൃക്ഷ ലക്ഷാമൃതേഷു സുരഭിരഭി പാലയന്തം ലക്ഷ്മി സഹസ്രശത സംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. കൽപവൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട ചെയ്തുകൊണ്ടും പശുക്കളെ പരിപാലിച്ചുകൊണ്ടും ഭക്തിപ്രേമ പുരസര ലക്ഷക്കണക്കിന് ലക്ഷ്മി ദേവതകളാൽ സേവിക്കപ്പെട്ടുകൊണ്ടും പരിലസിക്കുന്ന ആദി പുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭഗവത് സന്ദർഭത്തിൽ ജീവഗോസ്വാമി എഴുതിയിരിക്കുന്നത് എന്താണ്? നിരവേശ സത്യത്തിലായിട്ടുള്ള സങ്കല്പം മുഴുവനും ആകാരത്തിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു അല്ലെ? ഭഗവാൻ എന്ന വാക്കുകളുടെ അർത്ഥം ഭ എന്ന് പറഞ്ഞാല് എന്ന് പറഞ്ഞാല് സൃഷ്ടികർത്താവ് എന്ന് പറഞ്ഞാൽ ഭഗവാൻ എല്ലാവരും ഭഗവാന്റെ പുരുഷാവതാരങ്ങൾ ഏതൊക്കെയാണ്? എന്താണ് അവർ ചെയ്യുന്നത്? തിരോധക വിഷ്ണു,
കാരണോദശായി വിഷ്ണു, ഗർഭോദശായി വിഷ്ണു, ശിവോദശായി വിഷ്ണു. ഗർഭോദകശായി, തിരോധകശായി, കാരണോദകശായി വിഷ്ണു. എന്താ ചെയ്യുന്നത്? ഭൗതിക പ്രപഞ്ചത്തിന്റെ നിയന്ത്രണം ഇവരുടെ കയ്യിലാണ് അല്ലെ. അതില് പരമാത്മാ രൂപത്തില് ക്ഷീരദകശായി ഇത്തരം വിസ്തരണങ്ങളുടെ കയ്യിലാണ്. ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. അടുത്തത്, എന്തുകൊണ്ടാണ് ജീവാത്മാക്കൾ പ്രപഞ്ച സൃഷ്ടിയിൽ പ്രവേശിക്കാൻ ഇടയായത്? എന്തുകൊണ്ടാണ് ജീവാത്മാക്കൾ പ്രപഞ്ചത്തിൽ വരാൻ കാരണം? അവനവൻ ചെയ്ത കർമ്മങ്ങളുടെ അല്ലെ. അല്ല, ഭഗവാനെ പോലെ എന്ത് ചെയ്യാൻ തോന്നി അവർക്ക്? ഭഗവാനെ അനുകരിക്കാൻ ശ്രമിച്ചു അല്ലെ. അങ്ങനല്ലേ പറഞ്ഞത്? ആധിപത്യം സ്ഥാപിക്കാനുള്ള പ്രവണത മൂലം. അതെ, എന്താ പറഞ്ഞത്? അതന്നെ പ്രവണത അനുകരിക്കാൻ ശ്രമിച്ചത്. ചിലര് നാദാക്കാനും ഭഗവാൻ അനുകരിക്കാനും ആഗ്രഹിച്ചു. അവര് പഞ്ചസൃഷ്ടിയിൽ പ്രവേശിക്കാൻ അനുവദിച്ചു. അപ്പൊ അവർക്ക് എന്ത് വേണ്ടി വന്നു? ഭഗവാൻ എന്ത് ചെയ്തു? അവിടെ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല, അവിടെ അങ്ങനത്തെ സ്ഥലമല്ല. അപ്പൊ അതുകൊണ്ട് ഏത് തത്വം മനസ്സിലാക്കുമ്പോഴാണ് ഒരുവൻ ഭഗവാനെ ഭക്തിപൂർവ്വം സേവിക്കാൻ തുടങ്ങുന്നത്? പരമാത്മാവ്, ജീവാത്മാവും പരമാത്മാവും വ്യത്യാസമുണ്ടെങ്കിലും എന്താണ്? ഭഗവാനാണ് എല്ലാത്തിന്റെയും ജീവാത്മാവുമായി പൂർണ്ണമായി സഹകരിക്കുന്നത് കൊണ്ട് അവിടുത്തെ എല്ലാ ജീവാത്മാവും രണ്ടുപേരും ഒന്നാണെന്ന്. പരമാത്മാവിന്റെ ബ്രഹ്മാവിന്റെ അല്ലേ? ബ്രഹ്മാവിന്റെയും പ്രഭവസ്ഥാനം ഭഗവാനിൽ നിന്ന്. പരമാത്മാവ് നിയന്താവും ജീവാത്മാവും നിയന്ത്രിക്കപ്പെടുന്നവനുമാണ്. കറക്റ്റായിട്ടൊരു സെന്റൻസ് ഉണ്ടായിരുന്നല്ലോ. പരമാത്മാവിന്റെയും ബ്രഹ്മാവിന്റെയും പ്രഭവസ്ഥാനം ഭഗവാനിൽ നിന്നാണ്. പരമാത്മാവിന്റെയും ബ്രഹ്മത്തിന്റെയും പ്രഭവസ്ഥാനം ഭഗവാനാകിയാൽ എല്ലാ ജീവാത്മാക്കളുടെയും അസ്തിത്വം ഭഗവാനിൽ നിന്നാണെന്ന് മനസ്സിലാക്കുമ്പോ ഭഗവാൻ ഭക്തിപുരസരം സേവിക്കാൻ തുടങ്ങുന്നു. അപ്പൊ എല്ലാത്തിന്റെയും അസ്തിത്വം ഭഗവാനിൽ നിന്നാണെന്ന് മനസ്സിലാക്കുമ്പോഴാണ് സേവിക്കാൻ തുടങ്ങുന്നത്. പൂഷൻ എന്ന വാക്കിന്റെ അർത്ഥം ഞാൻ പറഞ്ഞത്. പൂഷൻ എന്ന വാക്ക് പൂഷൻ പരിപാലകൻ എന്നാണ്. പൂഷൻ എന്ന വാക്കിന്റെ അർത്ഥം പരിപാലകൻ. ശ്ലോകത്തിൽ പറയുണ്ടായിരുന്നത് പൂഷൻ എന്ന് പറഞ്ഞാല് പൂഷനെ കർഷയമാ എന്നല്ല പറഞ്ഞ. പൂഷൻ എന്ന് വെച്ചാൽ പരിപാലകനാണ്. പൂഷൻ എന്ന വാക്ക് സവിശേഷ പ്രാധാന്യം അറിയിക്കുന്നത് പരിപാലകൻ എന്നാണ് അതിലർത്ഥം. സർവജാതി